So good morning all dear students and faculties. So today our last session on our industrial interaction program. So past days we have seen different topics, and today at the end of the day we are going to discuss on the employability front, employability aspects need to be developed by a student who are going to the industry. So for giving us this lecture or this class or this information to all of us, our dear Sajit sir is here, who is the main backbone of this program itself. So he doesn't need an introduction to college Chelakkara students. By this time GPTC Pendalmanna students also might be knowing about him. He's working in GPTC Chelakkara as a lecturer from past 3 years. Before that, almost close to 14 years, he is having experience in Indian Railway as an engineer. And I think before that, he has worked in Palakkad in ITC Limited also, IT Limited also. And he is having a lot of experience in teaching, and he has completed his BTech from GEC Thrissur. So like that, there are so many attributes we have to, if we start telling about Sajit sir, there are so many attributes we have to tell. So I am welcoming Sajit sir to this program. It is a formal welcoming. So I'm welcoming him to this program for presenting the topic to our dear students. Welcome, sir. And then the coordinator, main coordinator of the, another main coordinator of this program, who has contacted almost all industrial persons, and the Pradeep sir is having numerous contacts with the industry, and with his help we were able to arrange so many eminent personalities to this class, for this class. And I am welcoming Pradeep sir and handing over to Pradeep sir to continue. Okay, thank you Vishnu sir, thank you dear students, and my dear Sajit sir. Actually this thought is came from Sajit sir. Sir, we have to do something for our students during this period. As part of our curriculum, they have to go, we know that they have to go for a 14 days interactive session. Njan pache alochichondirikkayirunnu ivare engenengil onnu vidanam nu vicharichirikkunnu appo Swarnoorum adey pole thanne Manjeri okke njan ingane alochichondirikkayirunnu pache avarayittu krithyamayi povan pattatha oru sahajaryam ulladukondu എങ്ങനെ ചെയ്യണം എന്ന് കരുതിയിരിക്കുന്ന സമയത്താണ് രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും എന്ന് പറയുന്ന പോലെ സജിത് സാർ കറക്റ്റ് സമയത്ത് കയറി വന്ന് ഇത്തരത്തിലൊരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ആഫ്റ്റർ ഫ്യൂ ഡിസ്കഷൻ വി തോട്ട് ദാറ്റ് വൈ വി ആർ ഇൻവൈറ്റിംഗ് പീപ്പിൾ ഫ്രം ദയർ പ്രൊഫഷൻ വി ഹാവ് ടു ടേക്ക് അവർ സിലബസ് ആൻഡ് വി ഹാവ് ടു receive, or what we can say, we can take the faculty members from our own subject related industrial resource person like that. So we decided that the various as part of mechanical curriculum, we have different area of subjects, manufacturing, nuclear energy, and project selection, plan management. And we know that we have to do more than this and get more faculty members to incorporate with our subject related activities in future. But this is almost we can say that we have almost exhausted, or our students may almost exhausted during these 11 days. So last day we had conducted a 3 hours program. And everything was as nammal
ഇതിന്റെ ഓർഗനൈസേഴ്സ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ ഇതിന്റെ ടീച്ചേഴ്സ് എന്നുള്ള രീതിയിൽ ഞങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ബട്ട് നമ്മുടെ ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ട് വി ആർ ഫേസിങ് ഈസ് ഹൗ മച്ച് ദ ഇൻഫർമേഷൻ ഇമ്പോർട്ടഡ് ടു അവർ സ്റ്റുഡൻസ്. അതാണ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ നോക്കുന്നത്. അപ്പം എത്രമാത്രം കുട്ടികളിലേക്ക് ഇത് എത്തി എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ വി ഹാവ് ടു യു ഹാവ് ടു ഗീവ് എ ഫീഡ്ബാക്ക്, പ്രോപ്പർ ഓർ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് നമുക്ക് തന്നാൽ മാത്രമേ അതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സത്യസന്ധമായിട്ടുള്ള ഒരു ഫീഡ്ബാക്കാണ് നമുക്ക് ആവശ്യം. ബിക്കോസ് വെദർ വി ഹാവ് ടു ഇംപ്രൂവ് ഇൻ അവർ ഫ്യൂച്ചർ, ഇഫ് യു ആർ കണ്ടക്ടിങ് പ്രോഗ്രാം ലൈക്ക് ദീസ് ഇൻ ഫ്യൂച്ചർ, വെദർ വി ഹാവ് ടു ഇംപ്രൂവ് ദിസ് പ്രോഗ്രാം ഓർ നോട്ട്, ഓൾ ദീസ് തിങ്സ് ആർ ബേസ്ഡ് ഓൺ യുവർ ഫീഡ്ബാക്ക്. സജി സാറ് ഇൻവൈറ്റ് ചെയ്യാണ് പ്രോഗ്രാമിലേക്ക് കണ്ടിന്യൂ ചെയ്യാം സാർ. താങ്ക് യു സാർ. താങ്ക് യു സാർ. സജി സാർ. Yes, sir. Yes, sir. Yes, sir. Good morning to all dear students and faculty who have joined the final sequence session of Online Industry Interaction for Mechanical Engineering Students. We had covered 10 different topic related with our syllabus enhanced into an industry scenario, starting with projects to safety. We tried to give you very versatile topics, and even we had very high eminent scientist delivering the session to us on 17th of October. Today we are culminating this initial sequence with some guidance or some pointing factors or some initiation of interaction to you. What is my qualification? What is my credibility on this? Just a simple thing, like after getting out of the college in 2003, I started the teaching career. Then I had joined Instrumentation Limited Palkad. Then I had joined Indian Railways. And during those tenure also, I was fortunate to continue with trainings of my fellow beings. So laterally, that position was fortunately given to me, and I was doing that. So each year and each year, the new persons are coming with new skill set, but the employability become a real problem. So on those guidance experience, I'm firmly, sincerely presenting the aspects which are highly convincing to me. First aspect is that over these 17 years, for the last 3 years or last 5 years, in fact, I'm seeing the best students. You are the best in terms of skill set, in terms of multi-dimensional skill set. You are the best because you belong to generation Y, which is denoted in your mankind, and who are given a special term, millennials. The students who are participating in this session, the most of the students belong to millennials, that particular category of human generation. I'm taking a simple study shared from a LinkedIn profile of one of my friend who is having a particular sequential role in HR, human resource department. It is saying very simple that skills of millennials are fundamentally very high to their predecessors.
if you are looking at various emerging aspect, various required aspect for these years, you will see that millennials are outclassing all their predecessors. Whether it's belong to social media or a fundamental area like economics, whether it belong to a logical reasoning oriented programming area, software applications, or very core sector like data mining or statistical analysis, or whether we are moving to the design innovative aspects, you are the best. You are the better than me. And know someone who are here, who joined the course in very tender age, they are better than millennials. They are called Generation Z. Okay. So my participants will be having these two categories. Most are in millennials with very exclusive multi-dimensional ability, and someone belonging to Generation Z, the category of your human evolution, who are better than the millennials. You are the best, there is no doubt. When we are searching about the millennials, we came across this anonymous line, a sequence of three lines. Someone was asked about what's the capability of the millennial, and that particular person delivered just three lines. What do you think you become? Ningale enda agrichalu ningal adu aayi theerum nanu parayunnathu oru philosophicalo allengil oru sahithya bhashayo alla aa millennial enna generation de pratyekada eduthu kaanikkunna oru variyaanu mattoru vari. What do you feel you attract? നിങ്ങൾ എന്ത് ആഗ്രഹിച്ചാലും അത് നിങ്ങളിലേക്ക് നിങ്ങൾ വരുത്തിയെടുക്കുന്നതാണ് പറയുന്നത്. ആദ്യത്തെ ലൈനിനെക്കാട്ടിലും പവർഫുൾ ആയിട്ടുള്ള ഒരു ലൈനാണത്. ഇതാണ് മില്ലേനിയൽസിൻ്റെ കാപ്പബിലിറ്റി. അത് മാത്രമല്ല, വാട്ട് യു ഇമാജിൻ യു ക്രിയേറ്റ്, നിങ്ങൾ എന്ത് ചിന്തിച്ചാലും അത് സൃഷ്ടിച്ചെടുക്കാൻ, ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചെടുക്കാൻ കഴിവ് നിങ്ങൾക്കുണ്ട് എന്നാണ് മില്ലേനിയൽസിൻ്റെ, അതായത് ഞാൻ സംസാരിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാർത്ഥികളുടെ കഴിവിനെ, നിങ്ങളുടെ കയ്യിലുള്ള ആ സ്കില്ലുകളെ അഡ്രസ്സ് ചെയ്യാൻ ഇതിനും ബെറ്റർ ആയിട്ടുള്ള ഒരു വരി എനിക്ക് കാണാനില്ല. യു ആർ ദ ബെസ്റ്റ്. ദ ക്ലോൺ ബേസ്ഡ് സ്റ്റഡീസ് പ്രൂവ് ദാറ്റ്. ബട്ട് ലെറ്റ് മീ റീട്രേറ്റ് അനദർ ആസ്പെക്ട്, ലെറ്റ് മീ പ്രസന്റ് another aspect for you. You have multi-dimensional ability, special skills, but you need some directions, you need some guidance. That's because your priorities are very different. Munnathe thalamurugale pole illa oru priority, oru driving factors alla ningada kayilullathu. ഐ ഐ ടി മദ്രാസിൽ പോയപ്പോൾ അവിടെ ഒരു പോസ്റ്റർ ചെയ്തു വെച്ച അതിൻ്റെ ഫോട്ടോയാണത്. ട്രൂലി ട്രൂലി നിങ്ങളിൽ പല ആൾക്കാരുടെയും മെയിൻ ആയിട്ടുള്ള ഡ്രൈവിംഗ് ഫാക്ടർ, അല്ലെങ്കിൽ ആ ഒരു പ്രയോറിറ്റി, ബോദറേഷൻ ഫാക്ടർ ഈ ഒരു കാര്യങ്ങളിലാണ്, ഈ സിമ്പിൾസ് കാണുമ്പോഴാണ് അല്ലേ. ഇറ്റ്സ് റിലേറ്റഡ് വിത്ത് കണക്ടിവിറ്റി, ഇറ്റ്സ് റിലേറ്റഡ് വിത്ത് പവർ, പവർ ദാറ്റ് ഈസ് ഇൻ ദാറ്റ്സ് ലെഫ്റ്റ് ഔട്ട് ഇൻ യുവർ electronic device. That means you need some direction, because you have multi-dimensional ability, you are the best, very simple, but you are not delivering the outputs, you are not utilizing your skills for making something that you are imagining. You are way away from that. And this is typically very simply summarized by this billboard. കോഴിക്കോട് പ്രാവശ്യം ഇങ്ങനെ പോകുമ്പോൾ
അഗൈൻ ഈ ബിൽ ബോർഡിന്റെ കോട്ടസി പ്രത്യേകിച്ച് എടുത്തു കാണിക്കുന്നില്ല, കാരണം അവിടെ നിങ്ങൾക്ക് കാണാം മിംസിന്റെ, ആസ്ട്രോ മിംസിന്റെ ഒരു ബിൽ ബോർഡാണ്. നമ്മുടെ കുട്ടികളുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്, അവർക്ക് പറ്റുന്ന ഒരു ഡീവിയേഷൻ, എത്ര സ്കില്ലുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് ആ സ്കില്ലിനനുസരിച്ചുള്ള ഒരു ക്രിയേറ്റിവിറ്റി, ഒരു അച്ചീവ്മെന്റിലേക്ക് അവര് എത്താത്തത്? കാരണം നാച്ചുറലി അവരുടെ ടെൻഡൻസി ഈ നേരത്തെ കണ്ട ആ ഒരു രീതിയിലുള്ള ഡീവിയേഷനാണ്. എല്ലാ കൂട്ടുകാരും ഇത് വായിച്ചിട്ടുണ്ടാവും അല്ലെ? എന്ത് മനോഹരമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്, ചെറിയ കുട്ടികളെ പറ്റിയിട്ടില്ല, നിങ്ങളെ പറ്റിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കണമെന്നോ മൊബൈൽ ഉപയോഗിക്കേണ്ടെന്നോ ലാപ്ടോപ്പ് ഉപയോഗിക്കണമെന്നോ ഉപയോഗിക്കേണ്ടെന്നല്ലോ പറയുന്നത്. അതിനുള്ളിലൊരു കാര്യമുണ്ട് അല്ലെ? അതിനുള്ളിലൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് വളരെ കംഫർട്ട് സോണിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു സംഭവം നിങ്ങളുടെ പ്രയോറിറ്റി ആയി വന്നാൽ നിങ്ങൾ അതിലേക്ക് ഒതുങ്ങിക്കൂടുകയാണ്. നിങ്ങൾക്ക് കിട്ടിയാത്രയും മൾട്ടി ഡൈമെൻഷണൽ എബിലിറ്റീസില് നിങ്ങൾ വിട്ടുകളയാണ്. നിങ്ങൾക്ക് ആരാകാൻ സാധിക്കും, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, നിങ്ങൾക്ക് ആരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും, ഈ സമൂഹത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, അതിൻ്റെ ഒരു ലെവലേഷൻ വരെ ഔട്ട്പുട്ടിലേക്ക് നിങ്ങൾ എത്തുന്നില്ല. കാരണം നിങ്ങൾക്ക് കംഫർട്ട് സോണിൽ കിട്ടിയിട്ടുള്ള ഒരു സംഭവം നിങ്ങളുടെ താല്പര്യത്തിൽ ഇങ്ങനെ വരികയാണെങ്കിൽ, ഒരു എക്സാമ്പിൾ മാത്രമാണ് ഈ കാണിച്ചിരിക്കുന്ന മൊബൈൽ ഫോൺ, നിങ്ങൾ നിങ്ങളുടെ കഴിവുകളൊന്നും യൂസ് ചെയ്യാത്ത, കഥ പറയുകയാണെങ്കിൽ ആൾക്കാർ ഹണ്ടേഴ്സ് പിടിക്കാൻ വരുമ്പോൾ ഒട്ടക പക്ഷികൾ ഓടും. ഒട്ടകപക്ഷിക്ക് ഭയങ്കര സ്പീഡാണ്, 60 കിലോമീറ്റർ പെർ അവറിൽ വരെ അവർ ഓടുന്നാണ് പറയുന്നത് കൂട്ടത്തിലിരിക്കുമ്പോൾ. ഈ ഇവരെ ഹണ്ട് ചെയ്യാൻ വരുന്ന ആൾക്കാർ, പിടിച്ചു കൊണ്ടുപോകാൻ വരുന്ന ആൾക്കാർ ഒട്ടകപക്ഷികളെ കൂട്ടം തെറ്റിക്കും. അങ്ങനെ ഒറ്റപ്പെടുമ്പോൾ 60 കിലോമീറ്റർ പെർ അവറിൽ ഓടിയ അതേ കാലുകളുടെ വേഗത കുറയും. നമ്മൾ കഥകളിൽ കേട്ടിട്ടുണ്ടാവും അല്ലേ, കുഴി കുത്തി അതിലേക്ക് തല എടുത്തു വെച്ച് കണ്ണടച്ചിരിക്കും. നമ്മുടെ കുറേ കുട്ടികളുടെ കാര്യത്തിൽ അതാണ് എനിക്ക് പറയാനുള്ള ഒരു സത്യസന്ധമായ വിലയിരുത്തൽ. സ്വന്തം കഴിവുകളുടെയോ താല്പര്യങ്ങളുടെയോ ക്യാപ്പബിലിറ്റീസിൻ്റെയോ ഒരു സെൻസും ഇല്ലാതെ വളരെ ചാബല്യമായ കുറേ കാര്യങ്ങൾ പ്രയോറിറ്റിയിൽ വെച്ചിട്ട് പഠനം, പഠനേതര പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ ഇവർക്ക് താല്പര്യമുള്ള ഒരുപാട് ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ക്രിയേറ്റീവായിട്ടുള്ളത് സ്വന്തം അല്ലെങ്കിൽ കുടുംബം അല്ലെങ്കിൽ സമൂഹത്തിന് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും ചെയ്യാതെ കണ്ണടച്ച് ഇരുട്ടാക്കുന്ന ഒരുപാട് കുട്ടികളാണ് സാധാരണഗതിയിൽ ഈ ഒരു 5 വർഷമായിട്ട് നമ്മൾ കാണുന്നതിൽ നമുക്ക് വളരെ വേദന ഉണ്ടാക്കുന്ന കുറേ കുട്ടികൾ. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ബി എംപ്ലോയബിൾ എന്ന ഈ ടോപ്പിക്കിനെ കുറിച്ച് പറയുന്നത്. നമുക്കറിയാം മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ്, അതൊരു എഞ്ചിനീയറിംഗ് എവല്യൂഷന്റെ ഏത് കാലെടുത്തായാലും ഒരു ഫണ്ടമെന്റൽ ബ്രാഞ്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ആ മേഖലകളെ കുറിച്ചെല്ലാം ഇപ്പോൾ നിങ്ങൾക്കറിയാം. ആ മേഖലകളുടെ പൊതുവായിട്ടുള്ള പരിചയപ്പെടുത്തലുകളൊക്കെ വിവിധ സെഷൻസ് വഴി ഈ ഒരു പ്രോഗ്രാമിൽ കൂടെ തന്നെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. ഇത്രയും സെമസ്റ്റേഴ്സിൽ നിങ്ങളുടെ റെസ്പെക്റ്റഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസ് പല രീതിയിലും ഇത് നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് ആർ നീഡഡ് ഇൻ മെനി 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 ഫീൽഡ്സ്. ദർ ഈസ് അബണ്ടന്റ് ഓഫ് ഓപ്പർച്യൂണിറ്റീസ്. കഴിഞ്ഞ ആഴ്ച ഒരു സാറിൻ്റെ ടൂൾ എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. പ്രദീപ് സാർ ഉണ്ടായിരുന്നു ആ ഓൺലൈൻ ക്ലാസ്സിൽ. അപ്പൊ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, ടൂൾ എഞ്ചിനീയറിംഗില് സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരെ 100 പേരെ ഇൻഡസ്ട്രിക്ക് വേണം, പക്ഷേ 30 പേര് വരെ അവൈലബിൾ ആവാത്ത സ്ഥിതിയാണുള്ളത്. ഇതാണ് ഇൻഡസ്ട്രിയൽ സിനാരിയോ. ഓപ്പർച്യൂണിറ്റീസ് ഇഷ്ടം പോലെയുണ്ട്, പക്ഷെ എന്താണ് നമുക്ക് സംഭവിക്കുന്നത്? സ്കില്ലുണ്ട്, ഏറ്റവും സ്കിൽഫുൾ ആയിട്ടുള്ള ഒരു ജനറേഷനാണ്,
ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷെ എന്താണ് സംഭവിക്കുന്നത്? ചെറിയ ഡീവിയേഷൻസ്. അതാണ് നമുക്ക് പലപ്പോഴും പല ആൾക്കാർക്കും അവർക്ക് നേടാവുന്നത്ര അച്ചീവ്മെന്റ്സ് നേടാൻ സാധിക്കാതെ ചെറിയ ഓരോ കാര്യങ്ങളിലേക്ക് ഒതുങ്ങിക്കൂടാനായിട്ട് പോകേണ്ടി വരുന്നത് ആ ചെറിയ ഡീവിയേഷൻസ് വഴിയാണ്. അത് പ്രൂവ് ചെയ്ത് കാണിക്കാം. ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട് 2020 വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടാണ്. 2019 ആണ് നമ്മൾ കൂടുതലും പല സെഷൻസിലും അതിൻ്റെ ചാർട്ടുകളെ കുറിച്ച്, എംപ്ലോയബിലിറ്റി ഇൻ വേരിയസ് സ്റ്റേറ്റ്സ്, എംപ്ലോയബിലിറ്റി അക്രോസ് ഡൊമൈൻസ്, എംപ്ലോയബിലിറ്റി ബിറ്റ്വീൻ ദി ഡിഫറെന്റ് ബ്രാഞ്ച് ഓഫ് എഞ്ചിനീയറിംഗ്, എംപ്ലോയബിലിറ്റി ബിറ്റ്വീൻ എഞ്ചിനീയറിംഗ് എം ബി എ, അലോട്ട് ഓഫ് ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഡീറ്റെയിൽഡ് സ്റ്റഡീസ് ആർ ദർ ഇൻ ദിസ് ഇന്ത്യ സ്കിൽസ് റിപ്പോർട്ട്. ആനുവലി ദ പബ്ലിഷ് ഇറ്റ്. 2020 റിപ്പോർട്ട് ഈസ് ക്വൈറ്റ് റീസെന്റ് ആൻഡ് ഇറ്റ്സ് എ വാലിഡ് വൺ. ലെറ്റ് അസ് സീ ദ എംപ്ലോയബിലിറ്റി, ദാറ്റ് ഈസ് ദ പേഴ്സൺസ് ഹു ആർ ഗെറ്റിംഗ് എംപ്ലോയ്ഡ്, ഹു ആർ ഗെറ്റിംഗ് എംപ്ലോയ്ഡ് ആർ വെരി മിനിമൽ ഇൻ അവർ പോളിടെക്നിക് ഏരിയ. If you are seeing this, you can see that B.Tech, MBA, B.Arts, Bachelor in Arts, a lot of fields are there. Obviously, we have our polytechnic field, polytechnic domain. And you can see the employability have been, when I'm talking about the 5 years, that I believe that they are the best in my student experience as a teacher. And what you can see the employability level. Definitely this is depending on the industrial scenario, but it has more to do with something else. And last year it was a devastating situation, and this year this is a prediction. This is a prediction. Irrespective of COVID, they are saying that there will be more employability opportunities for polytechnic students. So the thing is that you have enough opportunities, but maybe 1/3 of you will be grabbing those opportunities. That is the hard truth. That's why the term employability becomes important. You have skills, you are improving the skills personally and during your course. You make positive attitudes, you observe a lot of things. നിങ്ങൾ പല കാര്യങ്ങളും ഒബ്സർവ് ചെയ്യും, പല കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കും, പല കാര്യങ്ങളെ കുറിച്ച് കേൾക്കും. അങ്ങനെ നിങ്ങളുടെ പേഴ്സണാലിറ്റിയിൽ വരുന്ന ആ കുറെ നല്ല കാര്യങ്ങൾ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് എംപ്ലോയബിലിറ്റിയിൽ വേണ്ട രണ്ടാമത്തത്. സ്കില്ലിൻ്റെ കേസിൽ നിങ്ങൾ അപ്ബീറ്റ് ആണ്, ഒരു സംശയമില്ല. നിങ്ങൾക്ക് നല്ല കുറച്ചൊരു കണ്ടീഷൻസ് അവിടെ വന്നാൽ ആറ്റിറ്റ്യൂഡ് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് വരും. പിന്നെ നിങ്ങൾക്ക് വേണ്ടത് അവയർനെസ് ആണ്. വളരെ സ്കിൽഫുള്ളായ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആറ്റിറ്റ്യൂഡിൻ്റെ കേസിലും ആരുടെ ബാക്കിലും അല്ലാത്ത നിങ്ങൾക്ക് വേണ്ടത് അവയർനെസ് ആണ്. ഇൻഡസ്ട്രിയിൽ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ആ ഓപ്പർച്യൂണിറ്റീസിനനുസരിച്ച് സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ചുള്ള മേഖലകൾ തിരഞ്ഞെടുക്കാനും അതിലേക്ക് വളരെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് പ്രിപ്പയർ ചെയ്ത് അതിലേക്ക് കാലെടുത്ത് വെക്കാനും ഭാവിയിൽ ഒരുപാട് ചേഞ്ചസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, വരാൻ പോവുകയാണ്. അപ്പോഴും എംപ്ലോയബിൾ ആയിരിക്കാനും, അതൊരു സാധാരണ പോലത്തെ ഒരു ജോലിയായിട്ടില്ല, നിങ്ങളുടെ പോലത്തെ വേഴ്സറ്റൈൽ കോൺട്രിബ്യൂഷനുള്ള, വേഴ്സറ്റൈൽ സാലറി ഉള്ള ജോലിയിൽ തുടർന്നു പോകാനുമുള്ള ഒരു റിക്വയർമെന്റ് ഈ മൂന്ന് കാര്യത്തിൽ നിങ്ങൾക്ക് വരികയാണ്. സ്കിൽസ് ഉണ്ട്, ആറ്റിറ്റ്യൂഡ്സ് ഉണ്ട്, നിങ്ങൾക്ക് അവയർനെസ് വേണം. ഓരോ ഘട്ടത്തിലും നിങ്ങൾ അവയർനെസ് ഇംപ്രൂവ് ചെയ്യണം, കൂടുതൽ കാര്യങ്ങളെ പറ്റി മനസ്സിലാക്കുക, നിങ്ങൾക്ക് താല്പര്യമുള്ള മേഖലയുടെ കൂടുതൽ കാര്യങ്ങളെ പറ്റി മനസ്സിലാക്കുക. ഒരു ബിഗിനിങ് ലെവലിൽ നമ്മൾ കുറച്ച് കാര്യങ്ങളെ കുറിച്ച് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും നമുക്കൊരു പെക്യുലറായി തോന്നാറുള്ളത്,
പലപ്പോഴും ക്ലാസ്സിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വലിയ താല്പര്യം കാണിക്കാത്ത ഒരുപാട് സ്റ്റുഡൻസ് അവര് ആ ഒരു ടേം കഴിയുമ്പോൾ അടുത്ത വർഷം കൊറോണ എങ്ങനെ ഉണ്ടാക്കിയാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും നമ്മുടെ കോഴ്സ് കഴിയും. സീനിയേഴ്സിന്റെ കേസിൽ കഴിഞ്ഞിരുന്നു അല്ലേ, വളരെ കറക്റ്റായിട്ട് തന്നെയാണ് കഴിഞ്ഞത്. വളരെ കോമ്പറ്റീറ്റീവ് ആയ രീതിയിൽ നമ്മുടെ അഡ്മിനിസ്ട്രേഷൻ എക്സാം സിസ്റ്റം വർക്ക്ഔട്ട് ചെയ്ത് റിസൾട്ടും വന്നു അല്ലേ. അതേപോലെ അടുത്ത ജൂലൈയിൽ ഈ കേൾക്കുന്ന ഈ S5 സ്റ്റുഡൻസ് എല്ലാം ഇതേ ഒരു കാര്യങ്ങളെ കുറിച്ചിട്ടായിരിക്കും ബോദറി ഉണ്ടാവുക. എല്ലാ വർഷവും നമുക്കത് കാണാം. ഇപ്പോ അതിനെ കുറിച്ചൊന്നും ആലോചിച്ചില്ലെങ്കിലും കോഴ്സ് കഴിഞ്ഞാൽ ഏറ്റവും ശല്യം നാട്ടുകാരെ കൊണ്ടാണ്. ചോദിച്ചുകൊണ്ടിരിക്കും, ജോലിയൊന്നും ആയില്ലേ, പഠിച്ചിട്ടൊരു കാര്യം ഉണ്ടായില്ലേ. ആ സമയത്താണ് കുറെ പേര് ഇതിനെ കുറിച്ച് ചോദിക്കുക. നമുക്കൊന്ന് ഇപ്പോഴേ ഒന്ന് ചോദിച്ചു നോക്കാം, എന്തായിരിക്കും നമ്മൾ ചെയ്യുന്നതായിരിക്കുക നമ്മുടെ ഈ ഒരു കോഴ്സ് കഴിഞ്ഞാൽ? എന്തൊക്കെ ഓപ്ഷൻസ് ഉള്ളത്? ബിടെക് ഒരു ഓപ്ഷനാണ്, ഷോർട്ട് ടേം കോഴ്സുകൾ, സ്കിൽ എൻഹാൻസ്മെന്റിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കോഴ്സുകളുണ്ട്. ആ കോഴ്സുകൾ ചെയ്തിട്ട് അതിൻ്റെ മേഖലയിൽ ജോലി ട്രൈ ചെയ്യണത് വേറൊരു ഓപ്ഷനാണ്. വളരെയധികം സ്റ്റുഡൻസ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഓപ്ഷൻ ഇത് രണ്ടും തന്നെയാണ്. പിന്നെയുള്ളതാണ് ക്യാമ്പസ് പ്ലേസ്മെന്റ്. ഇപ്പൊ നമ്മുടെ രണ്ട് പോളിടെക്നിക് കോളേജുകൾ നോക്കുമ്പോൾ, പാർട്ടിസിപ്പൻസ് ഉള്ള പോളിടെക്നിക് കോളേജുകൾ നോക്കുമ്പോൾ, പ്രീമിയർ ആയിട്ടുള്ള LNT, MRF, കാമറൂൺ, ഒരുപാട് പ്രീമിയർ ആയിട്ടുള്ള കമ്പനികൾ, അബൌട്ട് 5 to 6 കമ്പനീസ് നിങ്ങൾക്ക് റിക്രൂട്ട്മെന്റ് വരുന്നുണ്ട്. ഒരു 25,000 to 38,500 വരെയുള്ള സാലറികളിലാണ് കഴിഞ്ഞ 2 വർഷം ഈ കോളേജുകളിൽ പ്ലേസ്മെന്റുകൾ നടന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും കോമ്പറ്റീഷൻ കുറച്ച് ടൈറ്റാണ്, എന്നാലും കുറച്ചധികം സ്റ്റുഡൻസ്, മിടുക്കന്മാരായിട്ടുള്ള കുറച്ചധികം സ്റ്റുഡൻസ്, സ്മാർട്ടായിട്ടുള്ള കുറച്ചധികം സ്റ്റുഡൻസ് ഈ ഓപ്ഷൻ വഴി അവരുടെ ഫർദറായിട്ടുള്ള വർഷങ്ങൾ എങ്ങനെ പോകണം എന്നുള്ളത് തീരുമാനിക്കും. പിന്നെ ഉള്ളതാണ് കോമ്പറ്റേറ്റീവ് എക്സാം. ഇതൊക്കെ ഇപ്പോൾ ഷോർട്ട് ടൈം കോഴ്സ് ചെയ്യുകയാണെങ്കിലും ബിടെക് ചെയ്യുകയാണെങ്കിലും ക്യാമ്പസ് പ്ലേസ്മെന്റ് കഴിഞ്ഞ് ജോലി ചെയ്യുകയാണെങ്കിലും പല ആൾക്കാർക്കും ഗവൺമെന്റ് ജോലി എന്നുള്ളത് ഒരു സ്വപ്നമായിരിക്കും. അത് വേറൊരു തലത്തിൽ പറയുകയാണെങ്കിൽ ഇന്ത്യയുടെ പ്രതിഭാസങ്ങളായിട്ടുള്ള കുറെ പബ്ലിക് സെക്ടർ യൂണിറ്റ്സ്, ഗവൺമെന്റ് സെക്ടർ കമ്പനീസ് ഉണ്ട് അല്ലേ. DRDO പോലെ, ISRO പോലെ, നമ്മുടെ മഹാരത്ന കമ്പനികൾ പോലെ, നവരത്ന കമ്പനികൾ പോലെ, അല്ലെങ്കിൽ നമ്മുടെ ഗവൺമെന്റിൽ തന്നെയുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോലികൾ. അപ്പൊ അതിനൊക്കെ എക്സാംസ് ഉണ്ടായിരിക്കും, അതിനെ പ്രിപ്പയർ ചെയ്യലായിരിക്കും വേറെ കുറെ പേരുടെ ഓപ്ഷൻസ്. തീർച്ചയായിട്ടും ഏറ്റവും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം, കുറച്ച് അധികം പേരിപ്പോ സ്വന്തമായിട്ട് എസ്റ്റാബ്ലിഷ്മെന്റ് തുടങ്ങാനായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ ചെയ്യുന്നുണ്ട്. കാരണം സ്റ്റാർട്ടപ്പ് മിഷൻ, നമ്മുടെ ഇൻഡസ്ട്രി ഡിപ്പാർട്ട്മെന്റ്, MSME, സെൻട്രൽ MSME ഡിപ്പാർട്ട്മെന്റ്, ഇവരൊക്കെ ഒരുപാട് സപ്പോർട്ടുകൾ കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് പേര് ഓണ്ടർപ്രണർഷിപ്പിലും വരുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് പ്രൈവറ്റ് ജോബുകളിലും പോകുന്നുണ്ട്. അപ്പൊ ഈ ഒരു പോപ്പുലേഷനാണ്, ഈ ഒരു പോപ്പുലേഷൻ കാറ്റഗറിയാണ് ലാസ്റ്റ് 3 വർഷം ചേലക്കര പോളിടെക്നിക്കിലെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ സ്റ്റുഡൻസിന്റെ ഡാറ്റാബേസ് വെച്ചിട്ട് എനിക്ക് പറയാൻ സാധിക്കുന്നത്. അത് ഒന്നും കൂടി അലോബറേറ്റ് ചെയ്യാം. ഒരു വാട്ട് ഈസ് യുവർ ചോയ്സ് എന്നല്ല, വാട്ട് ആർ യുവർ ചോയ്സസ്. നിങ്ങൾക്ക് ഒരു ചോയ്സ് അല്ല, ഇതിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ അല്ലെങ്കിൽ താല്പര്യപ്പെടാൻ സാധിക്കും. ഒരു എക്സാമ്പിൾ, ഇപ്പൊ ഞാൻ ചേലക്കര പോളിടെക്നിക്കിലെ 3 വർഷത്തെ പാസ്ഔട്ട് ബാച്ചിന്റെ ഒരു ഡാറ്റ വെച്ചിട്ട് മാത്രം ലിസ്റ്റ് ഔട്ട് ചെയ്യാണ്. ബാക്കി പല കോളേജുകളിലും നോക്കുമ്പോൾ ഇനിയും ഇതിനെക്കാട്ടിലും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ലിസ്റ്റുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് പേര് ഹയർ സ്റ്റഡീസിന് പോകും. ഇറ്റ് മേ ബി ഇൻ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജസ് ഇൻ കേരള, ഓർ ഗവൺമെന്റ് ഓർ പ്രൈവറ്റ് എഞ്ചിനീയറിംഗ് കോളേജ് ഇൻ കേരള ഓർ ഇൻ എനി അതർ സ്റ്റേറ്റ്. ഓർ ഇഫ് യു ഹാവ് ഗോൺ ടു ഹയർ സ്റ്റഡീസ്,
അപ്പോ ഈവൻ പ്ലസ് ടു ബേസ് ആയിട്ട് ഡിപ്ലോമ കോഴ്സ് ചെയ്യാനായിട്ട് കാനഡ ബ്രിട്ടനിലൊക്കെ പോയിട്ടുള്ള സ്റ്റുഡൻസ് നമ്മുടെ അടുത്തുണ്ട്. അവിടെ പോയി ഒരു ടേം വർക്ക് കോഴ്സ് ചെയ്യുന്നു, അത് കഴിഞ്ഞ് ഒരു 1 ഇയർ എക്സ്റ്റൻഷൻ ഉണ്ടായിരിക്കും, വിസ എക്സ്റ്റൻഷൻ. അതിൽ അവർ ജോലി നേടിയെടുത്ത് അവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ് നമ്മൾ കണ്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് അതിന്. പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ കുറച്ചുപേര് ക്യാമ്പസ് പ്ലേസ്മെന്റ്, അത് നല്ല കമ്പനികൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത ആൾക്കാരുണ്ട്, സാലറി നോക്കി കോൺസെൻട്രേറ്റ് ചെയ്ത ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, എനിക്ക് ഒരു ജോലി മതി, എൻ്റെ വീട്ടില് ഇപ്പൊ ആവശ്യം എനിക്കൊരു ജോലിയാണെന്നുള്ള ഒരു തിരിച്ചറിവില് വളരെ അഗ്രസീവായിട്ട് ക്യാമ്പസ് പ്ലേസ്മെന്റിനെ അപ്രോച്ച് ചെയ്തിട്ട്, വളരെ ചെറിയ CGPA ആയിരിക്കും ഉണ്ടായിരിക്കുക, പക്ഷെ ആ ഒരു തിരിച്ചറിവിന്റെ വെളിച്ചത്തില് ജോലി നേടിയെടുത്ത സ്റ്റുഡൻസും നമ്മുടെ മുമ്പ് കൂടെ കടന്നുപോയിട്ടുണ്ട്. പിന്നെ ഗവൺമെന്റ് സെക്ടർ ജോലി കിട്ടിയവർ കുറച്ച് കുറവാണ്, കാരണം ലാസ്റ്റ് 3 ഇയറിലെ ഡാറ്റ മാത്രമാണ് പറയുന്നത്. അതിന് മുന്നത്തെ വർഷങ്ങളിലെ എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രീമിയർ ആയിട്ടുള്ള ഗവൺമെന്റ് PSU പബ്ലിക് സെക്ടർ യൂണിറ്റ്സിലായാലും സെൻട്രൽ സർവീസിലായാലും സ്റ്റേറ്റ് സർവീസിലായാലും ജോലി കിട്ടിയിട്ടുള്ള ഒരുപാട് ഡിപ്ലോമ സ്റ്റുഡൻസ് നമ്മുടെ സ്റ്റുഡൻസ് ആയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നിങ്ങളുടെ ചോയ്സുകളാണ്, നിങ്ങൾക്ക് ഒരുപാട് ചോയ്സുകളുണ്ട്. ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ് ആണ് നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി പോകുന്നത്. നിങ്ങൾക്ക് പല ആൾക്കാർക്കും ഇതൊക്കെ അറിയാം, എന്നാലും ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്യാം. ഒരു പോയിന്റ് എക്സ്ട്രാ കിട്ടിയാൽ അത്രയും നിങ്ങൾക്ക് അത് ബെനിഫിറ്റ്, അത്രയും നിങ്ങൾക്ക് എക്യുപ്ഡ് ആവുകയാണ് നിങ്ങൾ. തീർച്ചയായിട്ടും കുറച്ചുപേര് ഫാമിലി ബിസിനസ്സിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. ഓണ്ടർപ്രണർഷിപ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്ന, വളരെ ജോലി അന്വേഷിച്ചെടുക്കുകയല്ല, സ്വന്തമായിട്ട് 10 പേർക്ക് ജോലി കൊടുക്കുന്ന കുട്ടികളും നമ്മുടെ അടുത്ത് ഈ 3 വർഷങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഒരുപാട് പേര് എക്സ്ട്രാസ് എൻഹാൻസ്മെന്റ് കോഴ്സുകൾ ചെയ്ത് ജോലിക്ക് പോവുകയാണ്. അത് പ്രത്യേകിച്ച് റഫറൻസ് ജോബുകൾ എന്ന് പറയും, റഫറൻസ് ജോബുകൾ, കസിൻസോ ഫ്രണ്ട്സോ റഫറൻസ് വഴി, ഇപ്പോൾ പല ഗൾഫിലായാലും മുംബൈ പൂനെ അങ്ങനെ പല മെയിൻ ആയിട്ടുള്ള ഇൻഡസ്ട്രിയൽ സെക്ഷൻസിലായാലും റഫറൻസ് ജോബുകളിൽ ഒരുപാട് പേര് പോകുന്നുണ്ട്. ഇവൻ ഇതൊക്കെ വിട്ട് എൻറ്റയർലി വേറൊരു സീക്വൻസിൽ പഠിക്കാൻ പോകുന്നവരുണ്ട്. ഇതെല്ലാം നമുക്ക് 3 വർഷത്തിലെ എക്സാമ്പിൾസ് മാത്രമാണ്. യോഗ അല്ലെങ്കിൽ സ്പോർട്സ് ആൻഡ് ഗെയിംസിൽ കരിയർ പെർസ്യൂ ചെയ്യുന്നവരുണ്ട്. ഡിജിറ്റൽ ഡൊമൈൻ ഒരുപാട് സ്വന്തം എസ്റ്റാബ്ലിഷ്മെന്റ് വെച്ച് ഒരുപാട് റൈസ് ചെയ്ത് വന്ന ആൾക്കാരുണ്ട്. ഇവന്റ് മാനേജ്മെന്റ് നടത്തുന്ന വളരെയധികം പ്രോളിഫിക് ആയിട്ടുള്ള ഇവന്റ് മാനേജ്മെന്റ് കമ്പനി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്റ്റുഡൻസ് ഉണ്ട്. കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഈ ഓപ്ഷൻസ് ഒക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങളുടെ മനസ്സിൽ കൂടിയും ഓടിപ്പോകണം. കാരണം ഈ ഓപ്ഷൻസ് ഒക്കെ ഓടിപ്പോകുമ്പോൾ നിങ്ങളുടെ താല്പര്യങ്ങൾ അനുസരിച്ചുള്ള ഓപ്ഷൻസിലേക്ക് നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റും. അങ്ങനെ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളത് നമ്മളിപ്പോൾ ഇന്ററാക്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ അല്ലെങ്കിൽ അതിന് നന്നായി വർക്ക് ചെയ്ത് നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച്, നിങ്ങളുടെ താല്പര്യങ്ങൾ അനുസരിച്ചുള്ള ഒരു എംപ്ലോയബിലിറ്റി ലെവലിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പോകാൻ സാധിക്കും. ഇത് ഒരു വളരെയധികം വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു സാറ് നമുക്ക് ഷെയർ ചെയ്ത് തന്ന ഒരു കാര്യമാണ്. യു ഇഫ് യു വാണ്ട് ടു ജോയിൻ ഇൻഡസ്ട്രി നൗ ഓർ ആഫ്റ്റർ അനദർ കോഴ്സ്, യു മസ്റ്റ് ഹാവ് ദീസ് 3 സെറ്റ് ഓഫ് സ്കിൽസ്. ഇൻഡസ്ട്രിയൽ പേഴ്സൺസ് ആർ ലുക്കിംഗ് ഫോർ ദീസ് സ്കിൽസ് ഇൻ യു. ഇതെനിക്ക് നമ്മുടെ വളരെയധികം ബഹുമാനപ്പെട്ട ഒരു പ്രൊജക്ട് മാനേജർ ഷെയർ ചെയ്തിട്ടുള്ള ഒരു ഇൻഫോർമേഷനാണ്. ഇതേ ഇൻഫോർമേഷൻ ഒരു 5 ഡിഫറെന്റ് ആയിട്ടുള്ള മേഖലയിലത്തെ ആൾക്കാരെ നമ്മൾ ഈ ക്ലാസ് നടത്താൻ വേണ്ടി അപ്രോച്ച് ചെയ്തിരുന്നു. അതിൽ വേറെ ഒരു വളരെ വെഴ്സറ്റായിട്ടുള്ളൊരു ഫെല്ലോ തന്നത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പിൻ്റെ ഒരു സ്റ്റഡിയാണ്. ഒരുപാട് ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഒരുപാട് കഴിവുകളുണ്ട്, പക്ഷെ ഒരുപാട് കുറവുകളുമുണ്ട്. അതുകൊണ്ടാണ് എംപ്ലോയബിലിറ്റി എന്നുള്ളത് ഫുൾഫിൽ ആവാത്തത്, അതാണ് അദ്ദേഹത്തിൻ്റെ നിഗമനം. അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കുകയാണ്, എന്താണ് സാർ അവരുടെ കുറവുകൾ?
അദ്ദേഹം വളരെ സിമ്പിളായിട്ട് ഒരു റെലവൻ്റ് ആയിട്ടുള്ള ഒരു ഡയഗ്രാം നമുക്ക് അയച്ചു തന്നു. അതാണ് ഈ ഡയഗ്രാം. അത് എല്ലാ ടൈപ്പ് എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളെയും കവർ ചെയ്യുന്നതാണ്. അഗെയിൻ ഇതിലെ ഓരോ കാര്യങ്ങളും നോക്കുമ്പോൾ സോഫ്റ്റ് ആൻഡ് കോഗ്നിറ്റീവ് സ്കിൽ, ഡൊമൈൻ സ്കിൽ, കമ്മ്യൂണിക്കേഷൻ സ്കിൽ, അനലറ്റിക്കൽ സ്കിൽ, ഇതൊക്കെ നേരത്തെ കണ്ട ആ ഒരു സ്ലൈഡിൻ്റെ പരിച്ഛേദം തന്നെയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും നോക്കണം. പലപ്പോഴും നിങ്ങൾക്ക് പ്രശ്നമാവുന്നത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള, ഡൊമൈൻ റിലേറ്റഡ് ആയിട്ടുള്ള, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന്റെ ബേസിക്സ് ശരിയായിട്ട് പഠിക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ മനസ്സിലുള്ള ഐഡിയാസ് ഇംഗ്ലീഷിൽ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ, അനലറ്റിക്കലായിട്ടുള്ള ചില കുറവുകൾ, വളരെ എളുപ്പത്തിൽ പരിഹരിച്ചെടുക്കാവുന്ന ഒരു കാര്യമാണ് അനലറ്റിക്കൽ സ്കിൽ, ഒന്ന് നിങ്ങൾ മനസ്സ് വിചാരിച്ചാൽ മതി. പക്ഷെ അതിനെപ്പറ്റി ആലോചിക്കാതെ ജോലി തേടി നടന്ന് ഈ സ്കില്ലില്ലാതുകൊണ്ട് പുറന്തള്ളപ്പെടുന്നവരാണ് ഇത്രേ ഏറ്റവും കൂടുതൽ. ഇതിൻ്റെ വേറെ വേറെ വകഭേദങ്ങളുണ്ട്, ഞാൻ എല്ലാ ഇതും വെക്കുന്നില്ല. ഒരെണ്ണം വളരെ റെലവൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണ് നമ്മുടെ റസാഖ് സാർ, പി കെ സി ഡയറക്ടർ, ഞങ്ങൾക്ക് ടീച്ചേഴ്സിന് തന്നൊരു പ്രസൻറ്റേഷൻ്റെ രണ്ട് സ്ലൈഡുകൾ സാറിൻ്റെ ഒരു കോർട്ടസി ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് തന്നെ വെക്കുകയാണ്. എന്താണ് സാർ ഡിപ്ലോമ സ്റ്റുഡൻസിൽ നിന്ന് നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നത്? കാരണം വി കെ സി ഗ്രൂപ്പൊക്കെ ഡിപ്ലോമ വേരിയസ് ബ്രാഞ്ചിലെ കേരളത്തിലെ ഒരു ഹൈ പ്രൊഫൈലായിട്ടുള്ള ഒരു റിക്രൂട്ടറാണ്. അപ്പോൾ സാറിനോട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ സാർ നമ്മളോട് പറയാണ്, ടീച്ചർമാരെ നിങ്ങളുടെ അവിടുന്ന് കോളേജിൽ നിന്ന് വരുന്ന, പോളിടെക്നിക് കോളേജിൽ നിന്ന് വരുന്ന കുട്ടികളുടെ നിന്ന് ഞങ്ങൾ നോക്കുന്നത് ഇത് മാത്രാട്ടോ, ഇത് അവരോടൊന്ന് പറയണം എന്നന്ന് സാറ് പറഞ്ഞിരുന്നു. അപ്പോൾ കിട്ടിയൊരവസരം നമ്മൾ യൂസ് ചെയ്യാണ്. അവർ നോക്കുന്നത് നോളജ് ബിയോണ്ട് ടെക്സ്റ്റ് ബുക്ക്. ആ നിങ്ങളുടെ കോർ സെക്ടർ ഡൊമൈൻ എന്നാണ് പറയുക അല്ലേ, അതിലെ കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ഫണ്ടമെന്റലായ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾക്കറിയോ? തീർച്ചയായിട്ടും ഇലക്ട്രിക് വെഹിക്കിളിനെ കുറിച്ചോ ഓട്ടോ കാറിനെ കുറിച്ചോ ഒന്നും നമുക്ക് കാര്യമായിട്ട് പഠിക്കേണ്ടാവില്ല. പക്ഷേ നമുക്കറിയാം നമ്മൾ ഈ കാണുന്ന ഫ്യുവൽഡ് എൻജിൻസ് ഒക്കെ, അത് വെച്ചിട്ടുള്ള ഓട്ടോമൊബൈൽസ് ഒക്കെ ഇപ്പോ പെട്ടെന്ന് ഇല്ലാതാവാൻ പോവാണ്. ഇലക്ട്രിക് പവേർഡ് ആയിട്ടുള്ള വെഹിക്കിൾസ് ആണ് ഇനി ഫീൽഡ് കൈയടക്കാൻ പോകുന്നത്. നമുക്കറിയാം 2018 വന്ന കാംബ്രിഡ്ജ് സ്റ്റഡി അനുസരിച്ച് 2030 മേജറായിട്ടുള്ള മെട്രോ സിറ്റീസിലെല്ലാം ഡ്രൈവർ എന്നുള്ള ഒരു ജോബ് ഇല്ലാതാവും എന്നാണ് പറയുന്നത്. കാരണം ഓട്ടോ കാർ ആയിക്കൊണ്ടിരിക്കുകയാണ്, ഓട്ടോ ഡ്രൈവിംഗ് സിസ്റ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ളൊക്കെ ചെറിയൊരു അവഗാഹമാണ് അവർ നോക്കുന്ന റിക്രൂട്ടേഴ്സ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് എംപ്ലോയ്മെന്റ് തരാൻ സാധിക്കുന്ന ആൾക്കാരെ നോക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം അബിലിറ്റി ടു ലീഡ്. മുന്നിൽ നിൽക്കാൻ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ? എവിടെയെങ്കിലും മാറി നിൽക്കാതെ ഒരു വേദിയിൽ ഒന്ന് ഫീഡ്ബാക്ക് പറയാൻ പറയുമ്പോൾ ധൈര്യമായി വന്ന് ഫീഡ്ബാക്ക് പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? അതിൻ്റെ കഴിവുകളില്ലാത്തതുകൊണ്ടാണോ? ആ വാക്കുകൾ നിങ്ങൾക്ക് കിട്ടാത്തതുകൊണ്ടാണോ? അല്ല, ഒരു ചെറിയൊരു ഇൻഹിബിഷൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളിലുണ്ട്. ഈ ഇൻഹിബിഷൻ ഉള്ളവരെ ഞങ്ങൾക്ക് വേണ്ട എന്നാണ് നമ്മുടെ എല്ലാ എംപ്ലോയേഴ്സും പറയുന്നത്. വേറൊന്ന് പോസിറ്റീവ് ആൻഡ് എനർജറ്റിക് അപ്രോച്ച്. നിങ്ങളുടെ അപ്രോച്ച് എന്നുള്ളത് എന്ത് പ്രതിസന്ധികൾ ഉണ്ടെങ്കിലും ഞാൻ പഠിച്ച് അത് ചെയ്ത് കാണിക്കും, അങ്ങനെയുള്ള അപ്രോച്ച് ഉള്ളവരെയാണ് ഇൻഡസ്ട്രി വാല്യൂ ചെയ്യുന്നത്. എല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരണം, അതിൽ എനിക്ക് സാധിക്കുന്നത് മാത്രം ഞാൻ ചെയ്ത് അങ്ങോട്ട് മാറ്റിവെക്കാം, നിങ്ങളെ ആവശ്യമില്ല. അങ്ങനെയുള്ളവരാണ് ആ കഴിഞ്ഞ വർഷം 18% ഉള്ളിൽ വരാതെ, എംപ്ലോയബിൾ ആവാതെ, ഈ കോഴ്സ് കൊണ്ട് ഒരു ഉപയോഗമില്ലാതെ ഇന്ത്യയിൽ നിന്ന് തന്നെ ഈ ഫീൽഡിൽ നിന്ന് മാറ്റപ്പെട്ട ആൾക്കാർ. സ്പൂൺ ഫീഡിങ് അല്ല, നിങ്ങൾക്ക് എന്തും ചെയ്യാൻ കഴിവുണ്ട്, അതിനനുസരിച്ചുള്ള ഒരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾ കൊണ്ടുവന്നാൽ നിങ്ങളെ വേണം, ഇൻഡസ്ട്രിക്ക് വേണം. ദെൻ ഒബ്വിയസ്ലി ഇന്റർ കണക്റ്റഡ് വിത്ത് നോളജ് ബിയോണ്ട് ടെക്സ്റ്റ് ബുക്ക്.
You have to have some primary aspect on latest technology. So sir highlighted this particular slide. Sir said that in our recruitments, we are giving very high weightage to these four factors, and another sequence also was presented by respected Rasak sir. Highly relevant. Last year we had an experience. MRF was coming to our campus for the recruitment. The students had a very fantastic chance to join a world-class company produced by our own Kerala. And they had an initial admission form. In that, one particular question was there. Are you willing to work outside the Kerala? This was the question. And unfortunate that one fellow gave no. He is not knowing what is this mechanical engineering, what a mechanical engineer is doing. He don't have any idea. Adim parna ottaga pakshi kannadachu kuliyil ingane irikka adaluppan. Thirchayittum mechanical engineers must be willing to work anywhere in the world. Orikkalum aa swachanda chayil ingane veedinte parisarath nikka uddeshikkanengile ningade employability korchu challenging thanneyirikkum sadhikkum karan illa skillukal ningalkku undu to കുറച്ച് പേർക്കൊക്കെ സാധിക്കും, പക്ഷെ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അപ്പൊ സാറ് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, വില്ലിംഗ്നെസ് ടു ട്രാവൽ, വില്ലിംഗ്നെസ് ടു വർക്ക് എനിവേർ, എബിലിറ്റി ടു മൾട്ടി ടാസ്ക്. ഇത് നിങ്ങൾ ഓവർലോഡ് ചെയ്യിക്കുന്നല്ല, നിങ്ങളുടെ മൾട്ടി ഡൈമെൻഷണൽ സ്കില്ലിന്റെ പോയിന്റ് ഓഫ് വ്യൂലാണ് സാറ് പറഞ്ഞത്. ടാസ്കിങ് തീർച്ചയായിട്ടും ഒരു ജോലി, ഒരു പാറ്റേൺ ഓഫ്, എനിക്ക് ഇഷ്ടം, എനിക്ക് ഈ പർട്ടിക്കുലർ സി എൻ സി പ്രോഗ്രാമിംഗ് മാത്രമേ എനിക്ക് ഇഷ്ടമുള്ളൂ, ഞാനിത് മാത്രമേ ചെയ്യുള്ളൂ, അങ്ങനെയുള്ളവർക്ക് കുറച്ച് ചലഞ്ചിങ് ആണ്. കാരണം അദ്ദേഹത്തിന്റെ ആ പ്രൊഫൈലിലെ ഒരു പാർട്ട് മാത്രമായിരിക്കും സി എൻ സി പ്രോഗ്രാമിംഗ്. അദ്ദേഹത്തിന് ഒരുപക്ഷെ അക്കൗണ്ടിങ് ചെക്ക് ചെയ്യേണ്ടി വരും, ഒരുപക്ഷെ അദ്ദേഹത്തിന് പ്രസന്റേഷൻസ് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള ആ ജോബ് ആവശ്യപ്പെടുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ നിങ്ങൾ സന്നദ്ധരാവണം. പിന്നെ നിങ്ങളുടെ അംബീഷൻസ്, ഈ പറഞ്ഞ മാതിരി ഒരു വട്ടത്തിൽ ഇങ്ങനെ ഒതുങ്ങിക്കൂടാൻ വേണ്ടിയിരിക്കുകയാണെങ്കിൽ you are not going to be in very high employability region. Then it was all about the communication skills. Again, I feel that only the primary inhibitions are definitely there. Only primary inhibition. നിങ്ങള് പലപ്പോഴും ഇങ്ങനെ നമ്മളത് ഓരോ സെഷനിലും നിങ്ങളെ കൊണ്ട് ഫീഡ്ബാക്കിൽ പറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങൾക്ക് സാധിക്കാത്തതുകൊണ്ടൊന്നല്ല, വളരെ മനോഹരമായിട്ട് പല ആൾക്കാരും ഫീഡ്ബാക്കുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് വേണോ, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്താ വിചാരിക്കുക, അല്ല അവൻ ചെയ്തോട്ടെ ഞാൻ മാറി നിൽക്കാം, ആ ഒരു ഇൻഹിബിഷൻ മാത്രമാണ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലിന്റെ കേസിൽ നിങ്ങൾക്കുള്ള ഡിഫക്റ്റ്. അപ്പോൾ തീർച്ചയായിട്ടും റസാഖ് സാറ് പറഞ്ഞ ഈ ഐറ്റംസ് തന്നെയാണ് ബാക്കിയുള്ളവരും ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി പറഞ്ഞത്. ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങളൊന്ന് വർക്കൗട്ട് ചെയ്യുക. മെയിനായിട്ട് വേണ്ടത് നിങ്ങൾക്ക് എന്താണ് താല്പര്യം, ഹയർ സ്റ്റഡീസ് ഉണ്ട്, ക്യാമ്പസ് പ്ലേസ്മെന്റ്സ് ഉണ്ട്, ഓണ്ടർപ്രണർഷിപ്പ് ഉണ്ട്, പ്രൈവറ്റ് ജോബുകളുണ്ട്, റഫറൻസ് ജോബുകളുണ്ട്, വേറെ ഷോർട്ട് ടേം കോഴ്സുകൾ ചെയ്തിട്ടുള്ള ജോലികൾക്ക് സാധ്യതയുണ്ട്, ഗവൺമെന്റ് സെക്ടർ പോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസ് എഴുതിയിട്ട് എൻട്രി ആവേണ്ട കാഡറുകളുണ്ട്. ഇതൊക്കെ നിങ്ങൾക്കുള്ളതാണ്. ഇതിലേതൊക്കെയാണ് നിങ്ങളുടെ താല്പര്യം, അതിനനുസരിച്ച് നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം എന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതിൽ ക്യാമ്പസ് പ്ലേസ്മെന്റ് ആണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് 20,000 മേലെ സാലറികൾ തരുന്ന കോർ മെക്കാനിക്കൽ സെക്ടർ ജോലി തരുന്ന ഒരു 5-10 കമ്പനീസിന്റെ റിക്രൂട്ട്മെന്റ് കേരളത്തിൽ നടക്കും. പൊതുവെ ഫോർച്ചുനേറ്റ്ലി ഈ പാർട്ടിസിപ്പൻസ് ഉള്ള രണ്ട് കോളേജുകളിലും അതിലൊരു 5-7 കമ്പനീസിന്റെ ഓപ്ഷൻസ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ലിസ്റ്റ് ബി കമ്പനികളുണ്ട്, ഒരുപാട് കമ്പനികൾ ലിസ്റ്റ് ബി കമ്പനികളുണ്ട്. സാലറി റേഞ്ച് 20,000 താഴെ ആയിരിക്കും, പക്ഷേ കോർ സെക്ടറിൽ തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ക്യാമ്പസ് പ്ലേസ്മെന്റ് ഓപ്പർച്യൂണിറ്റി ഒരുപാടുണ്ട്. അപ്പോൾ 15,000 നമുക്ക് സാലറി റേഞ്ചിൽ നമുക്ക് ഔട്ട്സൈഡ് കേരള, കർണാടക, മഹാരാഷ്ട്ര വർക്ക് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇഷ്ടം പോലെയുണ്ട്. നമുക്ക് പലപ്പോഴും കുട്ടികളെ അത് കിട്ടാത്തതാണ് പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ളത്.
കമ്പനികൾ ഒരുപാട് നമ്മളോട് റിക്വയർമെന്റുകൾ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ നിങ്ങൾ ക്യാമ്പസ് പ്ലേസ്മെന്റ് ആണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് വർക്ക് ചെയ്യേണ്ടത് ഇതിന്റെ മോഡ് ഓഫ് സെലക്ഷൻ മനസ്സിലാക്കിയിട്ടാണ്. കുറെ നിങ്ങൾക്കറിയാം, എന്നാലും പൊതുവേ പറയാം, ഈ മോഡ് ഓഫ് സെലക്ഷന്റെ ഒരു മെയിൻ പാർട്ട് ഓൺലൈൻ എക്സാംസ് ആയിരിക്കും. നിങ്ങൾ പഠിച്ചിട്ടുള്ള 6 സബ്ജക്റ്റുകളിൽ നിന്നാണ് മെയിൻ ആയിട്ട് ക്വസ്റ്റ്യൻസ് വരിക. 6 സബ്ജക്റ്റ്, ഒന്ന് പ്രൊഡക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ളത്, നിങ്ങൾ പഠിച്ചിട്ടുള്ള മാനുഫാക്ചറിങ് പ്രോസസ്, MMT, ഈ ഒരു ഏരിയയിൽ നിന്നാണ് നിങ്ങൾക്ക് വരുന്ന ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ്. വേറെ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പഠിച്ചിട്ടുള്ള AM&SM, സ്ട്രെങ്ത് ഓഫ് മെറ്റീരിയൽ എന്നുള്ള കാറ്റഗറിയിലുള്ള AM&SM എന്ന് കുറച്ച് ക്വസ്റ്റ്യൻസ് വരും. പിന്നെ നിങ്ങൾ പഠിച്ചിട്ടുള്ള ഫ്ലൂയിഡ് മെക്കാനിക്സ് ഉണ്ട്, അതിലെ 2 മൊഡ്യൂൾ, ആദ്യത്തെ 2 മൊഡ്യൂൾ പ്യുവർ ഫ്ലൂയിഡ് മെക്കാനിക്സ്, അതിന്ന് നിങ്ങളുടെ ഈ എക്സാംസിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. ക്യാമ്പസ് സെലക്ഷൻ ടെക്നിക്കൽ എക്സാം ഓൺലൈൻ മോഡ്, കാരണം കൂടുതൽ ഈ എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത് AMCAT എന്നുള്ള ഒരു സർവീസ് പ്രൊവൈഡറാണ്. അവരുടെ കാലങ്ങളായിട്ടുള്ള എക്സാംസ് വാച്ച് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസിലാണ് ഇത് പറയുന്നത്. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഒന്നും കൂടി വ്യക്തതയിൽ പഠിച്ചാൽ മതി, അതാണ് അതിൻ്റെ റിക്വയർമെൻറ്റ്. അതേപോലെ തന്നെ തെർമൽ എൻജിനീയറിങ് എന്ന ഒരു സബ്ജക്റ്റിന് ഒരുപാട് വെയിറ്റേജ് ഉണ്ട്. 6th സബ്ജക്റ്റായി വരുന്നത് ഡിസൈൻ ഓഫ് മെഷീൻ എലമെൻറ്റ്സ് എന്ന സബ്ജക്റ്റാണ്. ഈ 6 സബ്ജക്റ്റിൽ നിന്നാണ് ക്യാമ്പസ് പ്ലേസ്മെൻറ്റിൻ്റെ AMCAT ആയാലും AMCAT പോലെയുള്ള സർവീസ് പ്രൊവൈഡേഴ്സ് കണ്ടക്ട് ചെയ്യുന്ന ഓൺലൈൻ ടെക്നിക്കൽ എക്സാം ക്വസ്റ്റ്യൻസിൻ്റെ മെജോറിറ്റി വരുന്നത് ഈ 6 ടോപ്പിക്കിൽ നിന്നാണ്. നിങ്ങൾ പഠിക്കുന്ന സിലബസ് തന്നെ വ്യക്തമായി പഠിച്ചാൽ മതി, ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പെർഫോം ചെയ്യാൻ സാധിക്കും. പിന്നെ മെന്റൽ എബിലിറ്റി, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, റീസണിങ് എന്നൊക്കെ പറയും അല്ലേ, നിങ്ങളുടെ കോളേജുകളിലൊക്കെ അതിൻ്റെ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. അതിനെ ബേസ്ഡ് ആയിട്ടുള്ള ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റുകൾ ഉണ്ടാവാറുണ്ട്. പൊതുവെ ടെസ്റ്റുകൾ ഇതന്നെയാണ് ഉണ്ടാവാറ്. പിന്നെ കൂടുതൽ കമ്പനികളും ഇന്റർവ്യൂ ഗ്രൂപ്പ് ഡിസ്കഷൻ, ഈ ഒരു സ്ട്രാറ്റജിയാണ് പൊതുവെ നടത്താറുള്ളത്. പക്ഷേ ചില കമ്പനികളിൽ MRF ഒരു പ്രീമിയർ റിക്രൂട്ടറാണ്, എല്ലാ വർഷവും 100 മേലെ പോളിടെക്നിക് സ്റ്റുഡൻസിന് കേരളത്തിൽ റിക്രൂട്ട് ചെയ്യുന്ന ഒരു വളരെയധികം പ്രസക്തമായ സ്ഥാപനമാണ് MRF. അവര് ഒരു ഷെഡ്യൂളിംഗ് ടാസ്ക് എന്നുള്ള ഒരു ചെറിയൊരു ടെസ്റ്റ് നടത്തും. എല്ലാം നമുക്ക് ഇൻഫോർമേഷൻസ് നിങ്ങൾക്ക് ആവശ്യമുള്ളത് പറഞ്ഞാൽ അത് തരാൻ പറ്റും. പേഴ്സണാലിറ്റി പ്രൊഫൈലിംഗ് അവരുടെ വേറെ ഒരു ടെസ്റ്റിന്റെ ഭാഗമാണ്. നമ്മുടെ LNT പോലെയുള്ള കമ്പനികളിൽ അവിടെ ഇന്റർവ്യൂസ് ആണ്, 2 സ്റ്റേജ് ഇന്റർവ്യൂസ് ഒക്കെ ഉണ്ടായിരിക്കും. ടെക്നിക്കൽ ഇന്റർവ്യൂ ഉണ്ടായിരിക്കും, HR ഇന്റർവ്യൂ ഉണ്ടായിരിക്കും. അവർ ഇന്റർവ്യൂസിനാണ് ഒരുപാട് ടെസ്റ്റ് കഴിഞ്ഞാൽ ഒരുപാട് വെയിറ്റേജ് കൊടുക്കുന്നത്. വേറെ കമ്പനികളുണ്ട്, നമ്മുടെ കാമറൂൺ എന്ന ഒരു പ്രസക്തമായ കമ്പനി, ഇപ്പോ ഈ ലാസ്റ്റ് ഒരു 3 വർഷത്തിൽ ഏറ്റവും സാലറി കുട്ടികൾക്ക് കൊടുത്തത് കാമറൂണാണ്, 38,500 per month. അവരൊരു സൈക്കോമെട്രിക് ടെസ്റ്റ് നടത്തിയിരുന്നു, ഒരു ചെറിയൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇനി ഏറ്റവും പുതിയൊരു ട്രെൻഡാണ് ഹാക്കത്തോൺ. ഗ്രൂപ്പ് ടാസ്കുകൾ കൊടുക്കുന്ന, അത് ഇന്റർവ്യൂവിന് വന്ന കുട്ടികൾക്ക് ഗ്രൂപ്പുകളാക്കി ചെറിയ വർക്ക് ചെയ്യിപ്പിക്കുന്ന സിസ്റ്റം പല ആൾക്കാരും ഫോളോ ചെയ്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ വർഷമാണ് ഹാക്കത്തോൺ, നിങ്ങളെ ഗ്രൂപ്പുകളാക്കി ഒരു 2 ദിവസം കൊണ്ട് നിങ്ങളൊരു പർട്ടിക്കുലർ സൊല്യൂഷന്റെ ഒരു പരിഹാരം നിർദ്ദേശിക്കുന്ന ഹാക്കത്തോൺ എന്ന സിസ്റ്റം വഴി പ്ലേസ്മെന്റ് ഒക്കെ ഇൻട്രൊഡ്യൂസ് ആയത് കഴിഞ്ഞ വർഷം തന്നെയാണ്. അപ്പൊ അങ്ങനത്തെ ഡിഫറെന്റ് ആയിട്ടുള്ള സെലക്ഷൻ മോഡുകൾ ഉണ്ട്. അതിൽ പൊതുവെ ഓൺലൈൻ ടെക്നിക്കൽ എക്സാം, ഓൺലൈൻ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്, ഗ്രൂപ്പ് ഡിസ്കഷൻ, ഇന്റർവ്യൂ, ഇതാണ് നമ്മുടെ കേരളത്തിൽ വരുന്ന കൂടുതൽ കമ്പനികളുടെ സെലക്ഷൻ പ്രോസസ്. അതിന്റെ റിക്വയർമെന്റ് മനസ്സിലാക്കി അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് ആ കോൺഫിഡൻസ് കൊണ്ട് ഈ പ്ലേസ്മെന്റ് അറ്റംപ്റ്റ് ചെയ്താൽ നല്ല ക്യാമ്പസ് പ്ലേസ്മെന്റ് ഈ കേൾക്കുന്ന ഏതൊരു സ്റ്റുഡൻറ്റിനും സാധിച്ചെടുക്കാൻ സാധിക്കും. ദെൻ നിങ്ങൾക്ക് കോഴ്സ് കഴിഞ്ഞ് ചെയ്യാവുന്നതാണ് ഷോർട്ട് ടേം കോഴ്സുകൾ, അതൊരു 3 മാസം, 6 മാസം, 12 മാസം, 1 വർഷം, അങ്ങനെ പല റേഞ്ചുകളിലുള്ള ഒരുപാട് കോഴ്സുകളുണ്ട്. ഡിസൈൻ ആൻഡ് അനാലിസിസ് ഉണ്ട്, കമ്പ്യൂട്ടർ എയ്ഡഡ് മാനുഫാക്ചറിങ് ഉണ്ട്, ക്വാളിറ്റി കൺട്രോൾ ഫീൽഡിലുണ്ട്, ദെൻ ഫയർ ആൻഡ് സേഫ്റ്റി ഉണ്ട്, ഓയിൽ ആൻഡ് ഗ്യാസ് സെക്ടർ, പൈപ്പ് ലൈൻ ഡിസൈൻ, പൈപ്പ് ലൈൻ ഫാബ്രിക്കേഷൻ, ഒരുപാട് കോഴ്സുകളുണ്ട്. ദെൻ MEP ആൻഡ് HVAC, ഇത് വേറൊരു പ്രോളിഫിക് ആയിട്ടൊരു ഫീൽഡാണ്, നമ്മുടെ എയർ കണ്ടീഷനിങ് റിലേറ്റഡ് ആയിട്ടുള്ള അവിടുത്തെ കുറച്ച്
ഇലക്ട്രിക്കൽ അതായത് മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് എന്നാണ് ആ ഒരു സിസ്റ്റത്തിന്റെ ഒരു ഷോർട്ട് ഫോം. അത് നിങ്ങൾക്ക് പുതിയതായിട്ടുള്ള ഒരു മേഖലയാണ്. ഒരുപാട് കോഴ്സുകൾ നിങ്ങൾക്ക് അവിടെ കാണാം. ടൂൾ ഡിസൈൻ, മറൈൻ മെക്കാനിക്, വെൽഡിംഗ് ഇൻസ്പെക്ഷൻ, റോബോട്ടിക്സ്, ഓട്ടോമേഷൻ, ലോജിസ്റ്റിക്സ്, ഒരുപാട് കോഴ്സുകൾ ഷോർട്ട് ടൈം കോഴ്സുകളുണ്ട്. ഇനി നിങ്ങൾക്ക് പല ആൾക്കാർക്കും ക്യാമ്പസ് പ്ലേസ്മെന്റിന് ട്രൈ ചെയ്തു കിട്ടിയില്ല, ഓക്കെ, നെക്സ്റ്റ് ഒരു ഓപ്ഷനാണ് നിങ്ങളുടെ ഇത് കഴിഞ്ഞ് പർട്ടിക്കുലർ ഡിപ്ലോമ കഴിഞ്ഞ് ഒരു എക്സ്ട്രാ കോഴ്സ് ചെയ്യാം. പക്ഷെ എല്ലാ കൂട്ടുകാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കോഴ്സ് സെലക്ട് ചെയ്യുന്നത് നിങ്ങളുടെ താല്പര്യം അനുസരിച്ചായിരിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കളുടെ, അത് ബന്ധുക്കളായിരിക്കാം, സീനിയേഴ്സ് ആയിരിക്കാം, അവരുടെയും കൂടി കൺസൾട്ടേഷനിലായിരിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ട് സെലക്ട് ചെയ്യേണ്ടത്. ഒരുപാട് എമൗണ്ട് സ്പെൻഡ് ചെയ്ത് ഒരു ജോലി എൻട്രി ആവാതെ സ്ട്രഗിൾ ചെയ്യുന്ന കുറെ സ്റ്റുഡൻസിന് നമ്മൾ കാണാറുണ്ട്. അപ്പൊ ഏറ്റവും ബെസ്റ്റ് ഒരു ടിപ്പ് ഇതിൽ തരാതിരിക്കുന്നത്, ക്യാമ്പസ് പ്ലേസ്മെന്റ് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിലും യു ക്യാൻ ഗെറ്റ് എംപ്ലോയ്മെന്റ്, യു ക്യാൻ ഹാവ് പ്രോപ്പർ എംപ്ലോയ്മെന്റ് ഓഫ് യുവർ ചോയ്സ് ബൈ ഡൂയിങ് റെലവന്റ് ഷോർട്ട് ടേം കോഴ്സസ്. ആ കോഴ്സ് നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് സെലക്ട് ചെയ്യുക. ഇൻസ്റ്റിറ്റ്യൂഷൻ, അത് പല സ്ഥലങ്ങളിലും പല ഇൻസ്റ്റിറ്റ്യൂഷൻസും ഉണ്ട്. നിങ്ങളുടെ സീനിയേഴ്സിനായിട്ട്, നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഈ ഒരു മേഖലയിൽ ഈ അടുത്ത് ജോലി വാങ്ങിയ ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ ഒരു ഗ്രൂപ്പിനെ യൂസ് ചെയ്തിട്ട് വേണം ഇൻസ്റ്റിറ്റ്യൂഷൻ സെലക്ട് ചെയ്യാൻ. ഒരുപാട് പേര് ഈ കഴിഞ്ഞ വർഷം ഇറങ്ങി, അപ്പോ പാസ് ഔട്ടായ ബാച്ചിൽ ഒരു 12 പേര് ഇപ്പോ നമ്മുടെ കോളേജിൽ നിന്ന് ഒരുമിച്ച് ഒരു പർട്ടിക്കുലർ കോഴ്സ് ചെയ്ത് ഒരുമിച്ച് ചെന്നൈയിൽ വർക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതിൽ ആ 12 പേർക്ക് ഒരു 4 പേര് കോഴ്സ് പാസ്സാവാതെ ബാക്ക്ലോഗ് ഉള്ള ആൾക്കാരാണ്. അപ്പൊ ഇങ്ങനത്തെ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക്ലോഗ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ സെക്കൻഡറി ആണ്. ബാക്ക്ലോഗ് ഇല്ലാത്തവർക്ക് അതിനനുസരിച്ചുള്ള ചാൻസുകളാണ് ഉണ്ടാവുക. ബാക്ക്ലോഗ് ഉള്ളവർക്ക് അതിൻ്റെതായിട്ടുള്ള റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ചാൻസുകളാണ് ഉണ്ടാവുക. അവർക്ക് വർക്ക് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യാം, അപ്പം പേപ്പേഴ്സ് ക്ലിയർ ചെയ്യാനുള്ള സമയം കിട്ടും. ഇതാണ് നെക്സ്റ്റ് ഒരു ഓപ്ഷൻ. എല്ലാം ഒരു അവയർനെസ് ആണ്. നിങ്ങൾക്ക് എന്തും ഇതിനെ കുറിച്ച് സംശയങ്ങൾ ഇപ്പോഴോ പിന്നെയോ ചോദിക്കാം. ഒരു എക്സാമ്പിൾ പറയുമ്പോൾ പല ആൾക്കാരും, ഞാൻ എന്തിനാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ലെങ്കിൽ എന്തിനാണ് കോഴ്സിനെ പറ്റിയിട്ട് വളരെ റെലവെന്റ് ആയ ആൾക്കാരോട് അന്വേഷിക്കാൻ പറഞ്ഞത്, കാരണം എനിക്ക് ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ളത് കാഡ് പഠിക്കാൻ പോയി അല്ലെങ്കിൽ അനാലിസിസ് പ്ലാറ്റ്ഫോംസ് പഠിക്കാൻ പോയി, ഒരുപാട് പൈസ ചെലവാക്കി, ജോലി കിട്ടിയില്ല. കാരണം എന്താ വെച്ചാൽ ആ കോഴ്സ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അത് ഹൈലി റെലവെന്റ് ആണ്. നിങ്ങളുടെ സീനിയേഴ്സിന്, ഈ അടുത്ത് ഈ ഒരു കോഴ്സുകൾ വഴി ജോലി കിട്ടിയ കുറെ പേർക്ക് തീർച്ചയായിട്ടും നിങ്ങളെ ഗൈഡ് ചെയ്യാൻ സാധിക്കും. ഒരു പരസ്യത്തിലോ ഒരു പരസ്യവാചകത്തിലോ ഒരു ഡയലോഗിലോ നിങ്ങൾ വീണ് പോകാൻ പോകരുത്. ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, ഇങ്ങനത്തെ കോഴ്സ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, ഈ കോഴ്സ് ചെയ്യുമ്പോൾ ആ ഒരു പർട്ടിക്കുലർ ജോലി ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റിയും കൂടി നിങ്ങൾ നേരിടാനായിട്ട് തയ്യാറാവണം. അതായത് ഓരോ കോഴ്സ് ചെയ്യുമ്പോഴും ആ കോഴ്സിന്റെ ഒപ്പം തന്നെ നിങ്ങൾ പഠിച്ച നിങ്ങളുടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയിലെ ചില കാര്യങ്ങളെ ഒന്ന് ബ്രഷപ്പ് ചെയ്യണം. ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ഫെയിലിയറാണ് ഡിസൈനിലെ കോഴ്സ് ചെയ്തിട്ട് ജോലി കിട്ടാത്ത, കാരണം ഭീമമായ ഫീസ് കൊടുത്തിട്ടാണ് ഡിസൈൻ കോഴ്സുകൾ ചെയ്യുക. അതിൽ കാഡിൽ തുടങ്ങി ആൻസിസ് അവസാനിപ്പിക്കുന്ന ഒരുപാട് സ്റ്റുഡൻസിനെ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ സെലക്ഷന് പോകുമ്പോൾ ഫെയിലാവും. കാരണം അവർ ആ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ആ ഒരു പ്ലാറ്റ്ഫോം ഓറിയന്റഡ് ആയിട്ട് കുറച്ച് വർക്ക് ചെയ്തിട്ടുണ്ടാവും, ബട്ട് ദേ ഫോർഗോട്ട് ടു ബ്രഷ് അപ്പ് ദ ബേസിക്സ് റിക്വയർമെന്റ് ഓഫ് ദാറ്റ് കോഴ്സ്. അതും കൂടി നിങ്ങൾ ചെയ്യണം. ഇതിനാണ് നിങ്ങളുടെ സീനിയേഴ്സ് നിങ്ങളെ കൂടുതൽ ഹെൽപ്പ് ചെയ്യുക. ഈ ഒരു ഇൻപുട്ട് ഒരു പക്ഷേ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ കിട്ടുന്നേക്കാട്ടിലും, നിങ്ങൾ ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ കിട്ടുന്നേക്കാട്ടിലും റെലവെന്റ് ആയിട്ട് നിങ്ങളുടെ സീനിയേഴ്സ് ചെയ്യും. ഞാൻ ഈ ഒരു പർട്ടിക്കുലർ പോർട്ട്ഫോളിയോ ഇട്ടത് നമ്മുടെ ഈ ഒരു സെഷൻ അറ്റൻഡ് ചെയ്യുന്ന കുറച്ച് സ്റ്റുഡൻസിന്റെ ഒരു റിക്വയർമെന്റ് ഉൾക്കൊണ്ടിട്ടാണ് കേട്ടോ. ഒരു പർട്ടിക്കുലർ ആയിട്ട് നിഷാദ് സാറിന്റെ ക്ലാസ് കഴിഞ്ഞപ്പോൾ ഇങ്ങനത്തെ ഒരു ഏരിയ, ഇതിൽ ഞങ്ങൾ എന്താണ് ഇങ്ങനത്തെ ഇന്റർവ്യൂസിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത് എന്നുള്ളത് ചോദിച്ചപ്പോൾ, ഞാൻ നമ്മുടെ ഒരു ഒരു ക്ലോസ് ആയിട്ടുള്ള ഒരാൾ വഴി കളക്ട് ചെയ്തിട്ടുള്ള റെലവെന്റ് ആയിട്ടുള്ള ഒരു ഇൻഫോർമേഷൻ ആണ്. ഒരു ഡിസൈൻ എഞ്ചിനീയറിംഗ് എന്നുള്ള ലെവലിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ നിങ്ങൾ മെഷർമെന്റ്സിന്റെ കേസിൽ വളരെയധികം പക്കയായിരിക്കണം. കാരണം പലപ്പോഴും റിവേഴ്സ് എഞ്ചിനീയറിംഗ്, ഒരു പർട്ടിക്കുലർ ഐറ്റത്തിനെ ഡിസംബിൾ ചെയ്ത് എന്തൊക്കെയാ നോക്കി അതിൽ മോഡിഫിക്കേഷൻ വരുത്തുന്ന പല പരിപാടികളാണ് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്യേണ്ടാവുക. മെഷർമെന്റ്സ് ഹൈലി ഇമ്പോർട്ടൻ്റ് ആണ്.
വെർനിയർ കാലിപ്പർ എന്താണ് അറിയാത്ത ആള്, മൈക്രോഗേജ് എന്താണ് എന്നറിയാത്ത ആൾക്ക് അവിടെ കാഡിന് നന്നായി ഭംഗി വരയ്ക്കാൻ കഴിവുണ്ടായിരിക്കും, പക്ഷെ നിങ്ങൾക്ക് ഒരു ഇൻഡസ്ട്രി പ്ലേസ്മെന്റ് കിട്ടാൻ ചാൻസ് ഉണ്ടാവില്ല. ഡ്രോയിങ് റീഡിങ് സ്കിൽ, പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രൊഡക്ഷൻ ഡ്രോയിങ് എന്ന ആ ഒരു പേപ്പറിൽ നിങ്ങൾ പഠിച്ച കുറെ അട്രിബ്യൂട്ട്സ് ഉണ്ട്, അത് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരും. തീർച്ചയായിട്ടും സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഓഫീസ് വേർഡ് പി പി ടി എക്സൽ അതൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് നേടിയെടുക്കാവുന്നതാണ്. അതേപോലെ ഡൊമൈൻ റിലേറ്റഡ് ആയിട്ടുള്ള ഫണ്ടമെന്റൽ സ്കില്, ആ സംഭവങ്ങളൊക്കെ ഒന്ന് ബ്രഷപ്പ് ചെയ്തിട്ട് ഈ ഷോർട്ട് ടേം കോഴ്സുകൾ വഴി നല്ല രീതിയിലുള്ള കരിയർ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഹയർ എഡ്യൂക്കേഷൻ തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാം, ബിടെക് റെഗുലർ നിങ്ങളുടെ ഒരു ഓപ്ഷനാണ്. കേരളത്തിലെ അത് ലാറ്ററൽ എൻട്രി ടെസ്റ്റ് വഴിയാണ് സാധാരണ നടക്കാറുള്ളത്. ഇക്കൊല്ലം അത് ലാറ്ററൽ എൻട്രി ടെസ്റ്റ് വേണ്ട, നിങ്ങളുടെ ഡിപ്ലോമേൻ്റെ സി ജി പി എ വെച്ചിട്ട് ചെയ്യാനായിട്ടുള്ള ഒരു തീരുമാനം വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഗുണം, എഞ്ചിനീയറിംഗ് കോളേജുകളിലെ 10% സീറ്റ് ഡിപ്ലോമ കാൻഡിഡേറ്റ്സിന് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഡിപ്ലോമ കാൻഡിഡേറ്റ്സ് എഞ്ചിനീയറിംഗ് പഠിക്കാൻ വേണ്ടി വരുമ്പോൾ ഓൾറെഡി നിങ്ങൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ ബി ടെക് കോഴ്സിന് തേർഡ് സെമസ്റ്ററിൽ ചേരുമ്പോൾ നിങ്ങൾ കുറച്ച് ബ്രഷപ്പ് ചെയ്യേണ്ടി വരിക നിങ്ങളുടെ മാത്തമാറ്റിക്കൽ സ്കില്ലുകളാണ്. കാരണം എഞ്ചിനീയറിംഗിൽ മാത്തമാറ്റിക്സിന്റെ എക്സ്റ്റെൻസീവ് അപ്ലിക്കേഷൻസ് വരുന്നുണ്ട്, അത്ര ഒരു ലെവൽ നമ്മുടെ ഡിപ്ലോമയിലില്ല. അത് മാത്രമാണ് നിങ്ങളുടെ ചലഞ്ച്. പക്ഷേ ബാക്കി പഠിക്കുന്ന മെജോറിറ്റി പേപ്പേഴ്സിൻ്റെയും കണ്ടന്റ് ഓൾറെഡി ഡിപ്ലോമയിൽ നിങ്ങൾ പഠിച്ചിരിക്കും. അവിടെ ചെയ്യുന്ന എല്ലാ പ്രാക്ടിക്കൽസും ഓൾറെഡി അതേ മാഗ്നിറ്റ്യൂഡിൽ നിങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ അവിടെ കൊണ്ടുവരുന്ന സ്കിൽ സെറ്റ് വേറെ ലെവലാണ്. അതുകൊണ്ട് നിങ്ങളുടെ 10% സീറ്റ് നിങ്ങൾക്ക് വേണ്ടി ബിടെക്കിൽ കേരളത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഫീസ് കൊടുത്ത് തന്നെ ഒരുപാട് പേർക്ക് ഗവൺമെന്റ് കോളേജുകളിൽ നിന്ന് ബിടെക് പഠിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്, താല്പര്യമുള്ളവർ ചെയ്യാം. പിന്നെ എം ടെക്, ബിടെക് കഴിഞ്ഞാൽ സാധാരണ എം ടെക് ഒരു ഓപ്ഷൻ ആണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എഡ്യൂക്കേഷൻ അപ്ഗ്രേഡേഷൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഗേറ്റ് എന്ന എക്സാം എഴുതി എം ടെക്കും ചെയ്യണം. അങ്ങനത്തെ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്ക് മുന്നിലുണ്ട്. നിങ്ങളുടെ ഹയർ എഡ്യൂക്കേഷൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കാനഡ, ബ്രിട്ടൻ ഈ രണ്ട് സ്ഥലത്താണ് നമ്മുടെ ഇവിടുന്ന് പഠിച്ചു പോയ ഒരു ഡിപ്ലോമ കാൻഡിഡേറ്റ്സ് ഈ റീസെന്റ് 2-3 വർഷങ്ങളിൽ പോയി പഠിച്ചു കണ്ടിട്ടുള്ളത്. അത് നല്ല ഒരു രീതിയിൽ, കാരണം പലപ്പോഴും അവർക്ക് സ്കോളർഷിപ്സ് കിട്ടുന്നുണ്ട്. സെലക്ഷൻ ഒന്നൊരു കോർ സെലക്ഷൻ പ്രോസസ്സാണ്, ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലിന്റെ വലിയൊരു ചെക്കിംഗ് ഉണ്ടായിരിക്കും. പിന്നെ കോർ നിങ്ങളുടെ സ്കില്ലിന്റെ, നിങ്ങളുടെ മെക്കാനിക്കൽ ഡൊമൈൻ സ്കിൽ, അനലറ്റിക്കൽ സ്കില്ലിന്റെ ചെക്കിംഗ് ഉണ്ടായിരിക്കും. അതൊരു വലിയ ചലഞ്ച് അല്ല. അപ്പം തന്നെ ഇതിൽ പോയിട്ടുള്ള ആൾക്കാർ സ്കോളർഷിപ്സ് വെച്ചിട്ടാണ് അവിടെ പഠിക്കുന്നത്. ഒരുപാട് ഫോറിൻ യൂണിവേഴ്സിറ്റിയിലെ നമ്മുടെ ഇന്ത്യൻ സ്റ്റുഡൻസിന്, നിങ്ങളുടെ ഈ ഡൊമൈൻ റിലേറ്റഡ് സ്റ്റുഡൻസിന് സ്കോളർഷിപ്സ് ഉണ്ട്. അത് വെച്ചിട്ടാണ് നമ്മുടെ എക്സ്പീരിയൻസിലുള്ള ആൾക്കാരൊക്കെ പഠിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊരു ജോലിക്ക് പോവാന്ന് വെച്ചിട്ട് ഞാൻ ദയവായിട്ട് പറയുന്നു, നിങ്ങൾ എഡ്യൂക്കേഷൻ ഡ്രോപ്പ് ചെയ്യരുത്. ഇപ്പോഴത്തെ ഇൻഡസ്ട്രിയൽ സിനാരിയോയിൽ ഓർഗാനിക് ഗ്രോത്ത് എന്നുള്ളത് റെസ്ട്രിക്റ്റഡ് ആണ്. നിങ്ങൾ കൾട്ടിവേറ്റഡ് ഗ്രോത്ത് നിങ്ങൾ കൊണ്ടുവരണം. അതുകൊണ്ട് തന്നെ പഠിക്കുന്ന, നിങ്ങളിൽ പഠിക്കാൻ സാധിക്കുന്ന, അക്കാദമിക്കലി ചെയ്യാൻ സാധിക്കുന്ന എല്ലാവരും ബിടെക് ചെയ്യണം. അത് നിങ്ങൾക്ക് പാർട്ട് ടൈം ആയിട്ട് ചെയ്യാം. ചില കേരളത്തിൽ തന്നെ 2 കോളേജുകളിലാണ് ഇപ്പോൾ ഈവനിങ് കോഴ്സിലുള്ളത്. പല സംസ്ഥാനങ്ങളിൽ ഒരുപാട് കോളേജുകളിൽ ഈവനിങ് കോഴ്സുകളുണ്ട്, ഹോളിഡേ കോഴ്സുകളുണ്ട്. ഇപ്പൊ പുതിയതായിട്ട് വന്ന AMI നമ്മുടെ AICT നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഈവനിങ് ഹോളിഡേ കോഴ്സുകൾ, റെഗുലർ കോഴ്സുകൾക്ക് കുറെ വാലിഡിറ്റി ആണ്. അപ്പൊ അങ്ങനത്തെ ഒരു ഓപ്ഷൻസ് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അപ്ഗ്രേഡ് ചെയ്യണം. നിങ്ങൾ ക്വാളിഫിക്കേഷൻ അപ്ഗ്രേഡ് ചെയ്ത് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവാൻ പോകുന്ന സാലറി ഹൈക്കുകൾ, ഓപ്പർച്യൂണിറ്റീസ് വളരെ ഡിഫറെന്റ് ആണ്. അപ്പോൾ ഈ 17 വർഷം അങ്ങനെ നമ്മുടെ ഫ്രണ്ട്സ് ആയാലും സ്റ്റുഡൻസ് ആയാലും അങ്ങനെ പോയത് കണ്ടതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ വളരെ അസെപ്റ്റ് ചെയ്ത് പറയുകയാണ്, നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്ന ആൾക്കാരാണ്, അക്കാദമിക്കലി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ബിടെക് പാർട്ട് ടൈം ബിടെക് ചെയ്യണം. ഇനി ഈവനിങ് ഹോളിഡേ കോളേജ് ഗോയിങ് അല്ലാതെ തന്നെ നിങ്ങൾക്ക് ചെയ്യാം. അതാണ് AMIE. നിങ്ങൾ കൂടുതൽ ഇതിനെപ്പറ്റി സെർച്ച് ചെയ്യണം. നിങ്ങൾ സംശയങ്ങൾ ഉണ്ടെങ്കിൽ മെയിനായിട്ട് സെഷൻ കഴിഞ്ഞിട്ട് നമുക്ക് ഡീൽ ചെയ്യാം. വളരെയധികം ഒരു പോസ്റ്റൽ ഓറിയന്റഡ് ആണെന്ന് പറയാം, ഒരു ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ മോഡലാണെന്ന് പറയാം. 2 പാർട്ടാണുള്ളത്. നമ്മുടെ ഒരുപാട് സ്റ്റുഡൻസ് AMIE വഴി ബിടെക് കഴിഞ്ഞിട്ടുണ്ട്. ഒരു 2 വർഷം മുന്നേ വരെ AMIE കഴിഞ്ഞ ആൾക്കാർക്ക് ടീച്ചിങ്
പോസ്റ്റുകളിലോ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ രണ്ടു വർഷം മുന്നേ ഒരു കോർട്ട് ഓർഡർ വഴി, ACT കൊടുത്ത ഒരു പ്രൊവിഷൻ വഴി ടീച്ചിങ് ജോബിലേക്ക് കൂടി ഇപ്പോ AMI കഴിഞ്ഞ BTECകാർക്ക് ചാൻസ് കിട്ടുകയാണ്. അങ്ങനെ ഹയർ എഡ്യൂക്കേഷൻ ഓപ്ഷൻസ് ഒരുപാടുണ്ട്. നമുക്ക് അപൂർവം കുട്ടികളൊക്കെ PhD ചെയ്യുന്ന കുട്ടികളുണ്ട്. എന്തായാലും ഓൺലൈൻ കോഴ്സുകൾ എന്ന ഒരു മേഖലയെ കുറിച്ച് നിങ്ങളോട് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവാണ്. ഒരു 15 മിനിറ്റും കൂടിയാണ് ഉള്ളത് ടൈം. കാരണം നിങ്ങൾ ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരായിക്കോട്ടെ പഠിക്കുന്നവരായിക്കോട്ടെ ഒരുപാട് ഓൺലൈൻ കോഴ്സുകളുണ്ട്. ഇനിയുള്ള കാലഘട്ടം ഓൺലൈൻ കോഴ്സുകളുടേതാണ്. നമുക്കറിയാം NPTEL, MOOC അങ്ങനത്തെ ഒരുപാട് ചെറിയ കാറ്റഗറി കോഴ്സുകളുണ്ട്. നിങ്ങൾക്ക് ഈ അടുത്ത് കേട്ട് കാണും IIT മദ്രാസ് ഒരു 20 മാസം കൊണ്ട് നിങ്ങൾക്ക് ഡബിൾ ഡിഗ്രി എടുക്കാവുന്ന ഒരു ഓൺലൈൻ കോഴ്സിന്റെ ഒരു അനൗൺസ്മെന്റ് നടത്തി അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതില് നിങ്ങൾക്ക് 20 മാസം താല്പര്യമില്ല, നിങ്ങൾക്ക് പകുതി വെച്ച് ഡ്രോപ്പ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമയും കൊണ്ട് ഇറങ്ങിപ്പോവാം. നിങ്ങൾ IIT മദ്രാസിന്റെ അലുമിനിയം ആയിരിക്കും. ആ ഒരു ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചറിലാണ് ആ കോഴ്സ് കൊടുത്തിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരു ദിവസം 1 മണിക്കൂർ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ 5-6 മണിക്കൂർ നിങ്ങൾക്ക് ഓൺലൈൻ ടൈം സ്പെൻഡ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ പഠിക്കാവുന്ന പല ഫോറിൻ യൂണിവേഴ്സിറ്റിയിലുള്ള ആ ഒരു മോഡൽ കോഴ്സ് ഇന്ത്യയിൽ ആദ്യമായി കൊണ്ടുവന്നത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ പ്രീമിയർ ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷണൽ കോളേജ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IIT മദ്രാസ് ആണ്. അപ്പൊ അങ്ങനത്തെ ഒരുപാട് ഓൺലൈൻ കോഴ്സുകൾ നിങ്ങൾക്ക് ഇനിയും വരും. അപ്പോൾ നിങ്ങളെല്ലാവരും മനസ്സിൽ ഉറപ്പിച്ചോളൂ, ഇപ്പൊ പഠിക്കാൻ പോവുക അല്ലെങ്കിൽ ഇപ്പോൾ ജോലി ചെയ്യാൻ പോവുക, എങ്ങനെയായാലും യു ഹാവ് ടു റീസ്കിൽ ആൻഡ് യു ഹാവ് ടു അപ്സ്കിൽ. കേരളത്തിൽ നിന്നുള്ള ഒരു പ്രതിഭാശാലി, നമുക്ക് കണ്ണൂരുകാർക്ക് പ്രത്യേകിച്ച് അഭിമാനിക്കാവുന്ന ബൈജു രവീന്ദ്രനെ പറ്റി നിങ്ങൾക്ക് എല്ലാം അറിയാം. ബൈജൂസ് ആപ്പ് എന്നുള്ള ആ ഒരു നോവൽ തീമിന്റെ ഫൗണ്ടർ, അതിന്റെ CEO, അദ്ദേഹത്തിന്റെ ഏത് അഭിമുഖത്തിലും നിങ്ങൾ പ്രസക്തമായി കേൾക്കുന്ന ഒരു കാര്യമാണ് അടുത്ത ജനറേഷൻ ആരുടേതാണ്. അതാണ് അദ്ദേഹം പറയുന്ന ആ ഒരു ലൈൻ, അടുത്ത ജനറേഷൻ അൺലേൺ റീലേൺ ചെയ്യാൻ സാധിക്കുന്ന ആൾക്കാർക്കാണ് അടുത്ത കാലഘട്ടം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിന്റെ പ്രത്യേകത, യു ഹാവ് ടു റീസ്കിൽ യുവേഴ്സെൽഫ്. പഠിച്ച പല സാധനങ്ങളും മാറ്റി പഠിക്കേണ്ടതായിട്ട് നിങ്ങളുടെ ആവശ്യമായിട്ട് വരും. യു ഹാവ് ടു അപ്സ്കിൽ യുവേഴ്സെൽഫ്. പുതിയ ചില മേഖലകളെ പറ്റി മനസ്സിലാക്കി ആ ഒരു ചെറിയ പ്രാവീണ്യം കൂടി നിങ്ങൾ നേടിയെടുക്കണം. ഈ ഒരു കാര്യം നമ്മൾ ഇത്രയും നേരം പറഞ്ഞു വന്നത്, ക്യാമ്പസ് പ്ലേസ്മെന്റ് ഉണ്ട്, ഷോർട്ട് ടേം കോഴ്സുകളുണ്ട്, അല്ല നിങ്ങൾക്ക് ഹയർ എഡ്യൂക്കേഷൻ ചെയ്യാം, എന്തൊക്കെയായാലും ഇതൊക്കെ വഴി ഈ ഒരു കോഴ്സ് അല്ലെങ്കിൽ ഇനി ചെയ്യാൻ പോകുന്ന കോഴ്സ് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു നല്ലൊരു എംപ്ലോയബിലിറ്റി അഷ്വർ ചെയ്യാൻ പറ്റും. കാരണം ഉറപ്പായിട്ടും നിങ്ങളുടെ ആ സ്കിൽ, ആറ്റിറ്റ്യൂഡ്, അവയർനെസ് നിങ്ങൾക്ക് വേണ്ട ഒരു റിസൾട്ടിലേക്ക് എത്തിക്കും. പക്ഷേ ഫ്യൂച്ചറിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് യു ഹാവ് ടു റീസ്കിൽ, യു ഹാവ് ടു അപ്സ്കിൽ. ഇതാണ് നിങ്ങൾ ഫ്യൂച്ചറിൽ 5 വർഷം കഴിഞ്ഞ്, 10 വർഷം കഴിഞ്ഞ് നിങ്ങൾ ഹാപ്പി ആയിട്ട് ഇരിക്കണമെങ്കിൽ, നല്ല സാലറിയുള്ള നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ജോബ് പ്രൊഫൈൽ ഇരിക്കണമെങ്കിൽ ഈ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ ഇപ്പോഴേ കൊണ്ടുവന്നോളൂ. ആ മൈൻഡ് സെറ്റിൽ ഈ അപ്സ്കിൽ റീസ്കിലിനുള്ള ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ഓൺലൈൻ കോഴ്സസ് ആണ്. അതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻസ്, ഓൺലൈൻ കോഴ്സസ്. കുറെ ഓൺലൈൻ കോഴ്സുകൾ ഇനി വരാനിരിക്കുന്നുണ്ട്. എന്തായാലും ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ജോബ്സ് ഇൻ ഗവൺമെന്റ് സെക്ടറും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിപ്പോയിട്ട് അതിലേക്ക് കൂടുതൽ സ്ട്രെസ് ചെയ്യാം. 15 മിനിറ്റ് അവിടെ സ്ട്രെസ് ചെയ്യാം. ഗവൺമെന്റ് സെക്ടർ ജോബ്സ് കുറേ ഉണ്ട്. സെൻട്രൽ സർവീസുകൾ പൊതുവെ UPSC ആണ് സെലക്ഷൻ നടത്തുക. സ്റ്റേറ്റ് സർവീസിൽ PSC എങ്ങനെയാണോ റിക്രൂട്ട്മെന്റ് നടത്തുന്നത് അതേപോലെ തന്നെ. അപ്പൊ ഇതിലത്തെ ഒരു കോമൺ ആയിട്ടുള്ള കാര്യം, ഇതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള സിലബസ് ഉണ്ട്, അതിൻ്റെതായിട്ടുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺ ഉണ്ട്, അതനുസരിച്ച് നിങ്ങൾ പ്രിപ്പയർ ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പബ്ലിക് സെക്ടർ യൂണിറ്റ്സ്, അത് പബ്ലിക് സെക്ടർ യൂണിറ്റ്സ് എന്നുള്ള ഒരു ലിമിറ്റിൽ ഉൾക്കൊള്ളിക്കാൻ സാധിക്കാത്ത DRDO, ISRO പോലത്തെ ഒരുപാട് പ്രീമിയറായ സ്ഥലങ്ങളിലും ഡിപ്ലോമ കാൻഡിഡേറ്റ്സിന് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഓരോ സ്ഥലത്തെ സെലക്ഷൻ പ്രോസസ്സിന് അതിൻ്റെതായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ പോകണം. കുറച്ചു പേർക്കെങ്കിലും NITs IITs പിന്നെ നമ്മുടെ ISCs ഡിപ്ലോമ കാൻഡിഡേറ്റ്സിനെ റിസർച്ച് അസിസ്റ്റൻസ് ആയിട്ട് എടുക്കാറുണ്ട്. നല്ല എക്സ്പീരിയൻസ് ആണ്. ഒരു 5 ഇയർ എക്സ്പീരിയൻസ് ഒക്കെ കഴിഞ്ഞാൽ എനിക്കറിയാവുന്ന ഒരാളുണ്ട് ബാംഗ്ലൂർ
IAS ൽ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് 5 ഇയർ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഫോറിൻ കൺട്രിയിൽ വളരെ പ്രീമിയർ ആയ രീതിയിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ ഒക്കെ ഗവൺമെന്റ് സെക്ടർ ജോബുകളുണ്ട്. ഇവിടെ വേണ്ടത് സ്മാർട്ട് പ്രിപ്പറേഷൻ ആണ്. ഇപ്പോ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുന്നത്തെ ഒരു സെഷൻ കഴിഞ്ഞപ്പോ ചെലക്കര പോളിൽ തന്നെ ഒരു മൂന്നാല് കുട്ടികൾ മെയിൻ ആയിട്ട് ചോദിച്ചത് എന്താണ് പ്രിപ്പറേഷൻ, ഇതാണ് പ്രിപ്പറേഷൻ, എന്താണ് വേണ്ടത്. ആദ്യം ഈ ഓരോ ജോബിനെയും സിലബസ് പല ഓൺലൈൻ പ്രൊവിഷൻസിലും ഡയറക്ട്ലി ഇൻഡയറക്ട്ലി ഇതിന്റെയൊക്കെ സിലബസ് അവൈലബിൾ ആണ്. ഇന്നലെ ഞാനൊരു ചെറിയൊരു സെഷൻ ചെയ്തിരുന്നു SSC JEE സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ജൂനിയർ എഞ്ചിനീയർ എന്നുള്ള റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്, നമ്മുടെ സീനിയേഴ്സ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാം? അപ്പൊ അതിന് രണ്ട് പാർട്ട് എക്സാം ഉള്ളത്. പാർട്ട് വൺ എക്സാം ഒബ്ജക്റ്റീവ് ക്വസ്റ്റ്യൻസ് ആണ്, അതിന്റെ സിലബസ് അവൈലബിൾ ആണ്, അതിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അവൈലബിൾ ആണ്. അത് നമുക്ക് രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യുമ്പോൾ തന്നെ ആ ക്വസ്റ്റ്യൻ പാറ്റേൺ പറ്റി മനസ്സിലാവും. ഇപ്പൊ ഇതിന്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫസ്റ്റ് പാർട്ട് വണ്ണിൽ 200 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അതിൽ 100 ക്വസ്റ്റ്യൻ കോർ മെക്കാനിക്കൽ സബ്ജക്ട് ആണ്. വളരെ വ്യക്തമായിട്ട് അവിടെ സിലബസ് തന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ 6 സബ്ജക്റ്റുകളുടെ ചില ഏരിയകളൊക്കെ കൂടിയിട്ടുള്ള ഒരു സിലബസ് ആണ് അവിടെ 100 മാർക്കിന്റെ കാറ്റഗറി പാർട്ട് വണ്ണിൽ വരുന്നത്. ബാക്കി 100 മാർക്ക് നമ്മുടെ മെന്റൽ എബിലിറ്റി, നമ്മുടെ ക്യാമ്പസ് സെലക്ഷനിൽ പറഞ്ഞ ആ ഒരു ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റിന്റെ കണ്ടന്റ് വെച്ചിട്ടുള്ളതാണ്. അതിൽ കുറച്ച് ജനറൽ അവയർനെസ്സും ഉണ്ട്. അപ്പൊ ആ രീതിയിലാണ് പാർട്ട് വൺ എക്സാം. മെയിൻ ചലഞ്ച് 120 മിനിറ്റിൽ 200 ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യണം. ഓൺലൈൻ എക്സാം ആണ്. അപ്പോൾ അങ്ങനത്തെ ഓരോ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതിന് ഒരുപാട് ഫ്രീ ആയിട്ടുള്ള പ്രാക്ടീസ് സെഷൻസ് ഉണ്ട്, പല ആൾക്കാരും നടത്തുന്നുണ്ട്. ഓൺലൈൻ ടെസ്റ്റ് സീക്വൻസുകൾ നടത്തുന്നുണ്ട്. ചെറിയ 200-300 പാക്കേജിലൊക്കെ ഓൺലൈൻ നമുക്ക് ട്രയൽ ടെസ്റ്റുകൾ നടത്താം. കാരണം സ്പീഡ് വലുതാണ്, ഇവിടെ മാർക്കിംഗ് അല്ല, ഓൺലൈൻ ആണ്. അപ്പൊ അങ്ങനത്തെ റെലവെന്റ് ആയ കാര്യമൊക്കെ നമ്മുടെ പബ്ലിക് ഡൊമൈനിലുണ്ട്. അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾ റഫറൻസ് മെറ്റീരിയലും ഒരുപാടുണ്ട്. നിങ്ങൾക്ക് കുറച്ചൊക്കെ റഫറൻസ് മെറ്റീരിയൽ നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യാനും സാധിക്കും. അപ്പോ ആ ചോദിച്ച കുട്ടികൾക്കുള്ള ഉത്തരവാണ്, നിങ്ങൾ അടുത്ത മാസം അല്ലെ അതിന്റെ അടുത്ത മാസം ഒരു ജോലിയിലേക്ക് എത്തുന്നു വിചാരിക്കുകയാണെങ്കിൽ നടക്കില്ല. ഒരു വർഷം കൊണ്ട് അല്ലെങ്കിൽ 1.5 വർഷം കൊണ്ട് എനിക്ക് ആഗ്രഹിക്കുന്ന ആ ഒരു പബ്ലിക് സെക്ടർ യൂണിറ്റ്, ആ ഗവൺമെന്റ് സെക്ടർ ജോലിയിലേക്ക് ഞാൻ എത്തിയിരിക്കും എന്ന തീരുമാനത്തില് ഓരോ പർട്ടിക്കുലർ സെലക്ഷന്റെയും സിലബസ് ക്വസ്റ്റ്യൻ പേപ്പർ മനസ്സിലാക്കി അതനുസരിച്ചുള്ള റഫറൻസ് മെറ്റീരിയൽ ഡൗൺലോഡ് ചെയ്ത് അല്ലെങ്കിൽ എക്സ്ട്രാ നോട്ട്സ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് അല്ലെങ്കിൽ നമ്മളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അങ്ങനത്തെ യൂസ് ചെയ്തിട്ട് വളരെയധികം ഡിറ്റർമിൻഡ് ആയിട്ട് വർക്ക് ചെയ്യണം. കാരണം എനിക്കിത് പറയാൻ അത്രയും താല്പര്യം എന്താ വെച്ചാൽ, എനിക്ക് പെരിന്തമണ്ണ കോളേജിന്റെ ഒരു ഏകദേശം ഒരു ഒരു ഫീലിംഗ് ഉണ്ട്. ചലക്കര പോളിടെക്നിക്കിനെക്കാട്ടിലും നല്ല സ്റ്റുഡൻസ് ഫൈനൽ ഇയർ മെക്കാനിക്കലിലുള്ള ഒരു കോളേജാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യം ഏറ്റവും ഷെയർ ചെയ്യേണ്ടത് നിങ്ങളോടും കൂടിയാണ്. കാരണം ഒരുപാട് പേർക്ക് നമ്മൾ പറയില്ല, ഒരു 4-3 വർഷം ഒക്കെ കഴിയുമ്പോൾ നിങ്ങൾ ഒരുപാട് പേര് DRDO ISRO NTPC BHEL ഒക്കെ വർക്ക് ചെയ്യാൻ എല്ലാ സാധ്യതകളുള്ള കുറെ പേരുണ്ട്. അവര് ഈ കാര്യങ്ങൾ, ഈ സ്മാർട്ട് പ്രിപ്പറേഷൻ എന്നുള്ള ഈ കാര്യങ്ങൾ മനസ്സിൽ കൊണ്ട് അതിനനുസരിച്ച് വർക്ക് ചെയ്തോളൂ. വി ആർ മെയിൻലി ഫോക്കസിങ് ഓൺ ദ ഓപ്ഷൻസ് ദാറ്റ് ആർ ഇമ്മീഡിയറ്റ്ലി അവൈലബിൾ ടു യു. ആൻഡ് ഇറ്റ്സ് ഡെഫിനറ്റ്ലി ഇറ്റ്സ് മൈ ഡ്യൂട്ടി ടു ഗിവ് യു a few aspect on options or what you should do in coming years also. Again, I request, am I audible? Hello, am I audible? Yes, sir. Okay, connectivity is slightly less. Video off cheyittund. Vishnu sir, video off cheyittund ട്ടോ. Video, okay sir, okay. Already in a particular session we have seen that we are now in fourth industrial revolution. നാലാമത്തെ വ്യാവസായിക വിപ്ലവം നമ്മുടെ സൈഡിൽ നടന്നുകൊണ്ടിരിക്കുകയെന്നാണ് നമ്മളൊരു സെഷനിൽ മനസ്സിലാക്കിയത്. അപ്പോ അതിലെന്താണ് നടക്കുന്നത്, അത് എപ്പോഴാണ് തുടങ്ങിയത്? ഏകദേശം ഒരു 2015 കൂടിയിട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. ഓരോ വ്യാവസായിക വിപ്ലവത്തിനും ഓരോ തീം ഉണ്ടായിരുന്നു. ഫോർത്ത് ഇൻഡസ്ട്രിയൽ റവല്യൂഷന്റെ തീം എന്ന് പറഞ്ഞാൽ സൈബർ ഫിസിക്കൽ സിസ്റ്റം നമ്മുടെ ഇൻഡസ്ട്രീനെ കീഴടക്കാൻ പോവുകയാണ്. എല്ലാ മാനുഫാക്ചറിങ് പ്രോസസ്സുകളും മാനുഫാക്ചറിങ് റിലേറ്റഡ് പ്രോസസ്സുകളും
അസോസിയേറ്റഡ് പ്രോസസ്സുകളെല്ലാം സൈബർ ഫിസിക്കൽ സിസ്റ്റം എന്ന ആ ഒരു കുടക്കീഴിലാണ് ഇനി മാറ്റം വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഒരു രീതിയിൽ നിങ്ങളിലേക്ക് ബി എംപ്ലോയബിൾ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ക്യാമ്പസ് പ്ലേസ്മെന്റ് വഴി, ഷോർട്ട് ടേം കോഴ്സുകൾ വഴി, ഗവൺമെന്റ് സെക്ടർ ജോബിന് വളരെയധികം ഡിറ്റർമിൻഡ് ആയിട്ട് സ്മാർട്ടായി പ്രിപ്പയർ ചെയ്യുന്നത് വഴി, ഹയർ എഡ്യൂക്കേഷനിൽ പോയി ആ ഹയർ എഡ്യൂക്കേഷൻ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് നമ്മൾ എംപ്ലോയബിൾ ആവാനും നമുക്ക് സാധിക്കും. ഓണ്ടർപ്രണർഷിപ്പ് എപ്പോഴും നമുക്ക് സാധിക്കുന്ന ഒരു ഓപ്ഷനാണ്. എല്ലാവർക്കും സാധിക്കില്ല, ചില ആൾക്കാർക്ക് മാത്രം. അവർ തീർച്ചയായിട്ടും ആ കോളിംഗ് ഉള്ള ആൾക്കാർ ആ മേഖല തീർച്ചയായിട്ടും പോകണം. റഫറൻസ് ജോബുകൾ, നമ്മുടെ കസിൻസ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് വഴി കിട്ടാവുന്ന ജോബുകൾ, അതും നിങ്ങൾക്ക് എംപ്ലോയബിലിറ്റി തരും. പക്ഷെ എംപ്ലോയബിലിറ്റി നിങ്ങൾക്ക് സസ്റ്റെയിൻ ചെയ്യണമെങ്കിൽ ഒരു നമ്മൾ എപ്പോഴും പറയില്ലേ, യു ആർ യു തിങ്ക് 10 years അഹെഡ്, ഒരു 10 വർഷം കഴിഞ്ഞ് 2030 ഈ കേൾക്കുന്ന എല്ലാ കൂട്ടുകാരും ഫീൽഡിൽ വർക്ക് ചെയ്യായിരിക്കും. അപ്പൊ ആ സമയത്ത് നിങ്ങളുടെ കയ്യിൽ നല്ല സാലറി ഉള്ള, വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള, നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ജോലി ഉണ്ടാവണമെങ്കിൽ ഒരു കാര്യങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. ആ കാര്യം ജസ്റ്റ് ഒന്ന് പറഞ്ഞു, യു ഹാവ് ടു റീസ്കിൽ, യു ഹാവ് ടു അപ്സ്കിൽ. പഠിച്ചു മടക്കി എടുത്തു വെച്ചു അങ്ങനെ വിചാരിക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ ഫീൽഡിനെ കുറിച്ച്, പുതിയ ടെക്നോളജികളെ കുറിച്ച്, മാറ്റങ്ങളെ കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കണം. അതിൽ താല്പര്യമുള്ള ചിലതൊക്കെ പഠിച്ചെടുക്കണം. പറയാൻ കാര്യം എന്താ വെച്ചാൽ, ബ്ലൂംബെർഗിന്റെ വളരെ വളരെ വെൽ നോൺ ആയിട്ടുള്ള ഒരു സ്റ്റഡിയാണത്. ഇപ്പോഴത്തെ ടോപ്പിലുള്ള 500 കമ്പനി എടുത്താൽ അതിലെ 75% കമ്പനികളും 2027 top 500 ഉണ്ടാവില്ല, പുതു കമ്പനികളാണ് വരിക. അതൊരു മുന്നത്തെ ഒരു 15-year ടേം വെച്ച് നോക്കുമ്പോൾ 2001 വേൾഡ് ലെവലിലുള്ള മാർക്കറ്റ് ഷെയർ ഉള്ള അന്നത്തെ മുടി ചൂടാമന്നന്മാരായിരുന്ന ഒരാളും ഇന്ന് ആ ഒരു സ്റ്റാറ്ററിലില്ല. ഇപ്പോ വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഡൊമൈനാണ് പ്രിവെയിൽ ചെയ്യുന്നത്. ഇതാവില്ല നെക്സ്റ്റ് ഒരു 10 വർഷം കഴിയുമ്പോൾ ഉള്ള സ്ഥിതി. അതാണ് ഈ ഒരു സ്റ്റഡിയുടെ വളരെ വെൽ നോൺ ആയിട്ടുള്ള സ്റ്റഡിയാണ്. അതിന്റെ റിസൾട്ട് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന ആ റിസൾട്ട് അവരുടെ സോഴ്സിൽ നിന്ന് തന്നെ നമ്മൾ ഷെയർ ചെയ്യുകയാണ്. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, വേൾഡ് എക്കണോമിക് ഫോറം നല്ല പ്രസക്തമായിട്ടുള്ള കുറച്ച് സ്റ്റഡികൾ മാത്രമാണ് നിങ്ങളോട് പറയുന്നുള്ളൂ. അവര് പറയുന്ന വളരെ പ്രസക്തമായ കുറെ പോയിന്റുകൾ ഉണ്ട്. അതിൽ നമുക്ക് വളരെ മനസ്സിലാവുന്ന ചില കാര്യം ആ സെക്കൻഡ് ഹൈലൈറ്റഡ് പോർഷൻ നോക്കിക്കോളൂ. ആർക്കെങ്കിലും ഒന്ന് റീഡ് ചെയ്യാൻ പറ്റുമോ അതൊന്ന്? സെക്കൻഡ് 1, ആദ്യത്തത് 1 trillion സെൻസേഴ്സ് കണക്ടഡ് ടു ഇന്റർനെറ്റ്, അത് വിട്ടോളൂ. അടുത്തത് ആർക്കെങ്കിലും റീഡ് ചെയ്യാൻ പറ്റുമോ? ദ ഫസ്റ്റ് 3D പ്രിന്റഡ് കാർ ഇൻ പ്രൊഡക്ഷൻ. ഇതെന്താ സംഭവം? ഇപ്പൊ കാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാ? ഇപ്പോ കാർ എങ്ങനെയാ ഉണ്ടാക്കണേ? ഹലോ, ഒരു അസംബ്ലിംഗ് ആണ് അല്ലേ? ഹലോ, ഒരു അസംബ്ലിംഗ് മോഡാണ് ഇപ്പൊ കാറില് അല്ലേ. അതില് പല ടൈപ്പ് പാർട്സുകൾ പല രീതിയിൽ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. അതില് പ്യുവർലി 3D പ്രിന്റിംഗ് വഴിയുള്ള പാർട്ടുകളുടെ അസംബ്ലി ചെയ്തിട്ട് നിങ്ങൾക്ക് കാറ് പ്രൊഡ്യൂസ് ചെയ്യണത് കാണാൻ പറ്റും 2025. നമ്മളുടെ മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് വർക്ക് ചെയ്യാൻ പോകുന്ന ഒരുപാട് മെയിൻ ഫീൽഡുകൾ ഉണ്ട്. അതിൽ ഒരെണ്ണമാണ് മാനുഫാക്ചറിങ്. മാനുഫാക്ചറിങ്ങിന്റെ അടിമുടിയുള്ള മാറ്റങ്ങളാണ് ഇനിയുള്ള ഒരു ഡെക്കേഡ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ ഡ്രൈവർലെസ് കാർ ഈക്വലിംഗ് 10% ഓഫ് ഓൾ കാർ, അത് 2025 ഉണ്ടാവുന്നതാ പറയണേ. വേറൊരു കാംബ്രിഡ്ജിന്റെ സ്റ്റഡി കണ്ടിരുന്നു, 2030 വലിയ മെട്രോകളിലൊന്നും ഡ്രൈവർ എന്നുള്ള ജോബ് ഉണ്ടാവില്ല. അപ്പൊ അവിടെ ഡ്രൈവേഴ്സ് ഉണ്ട്, ടാക്സി കാറുകളുണ്ട്. അവിടെ ഇനി 2030 അവർ പറയുന്നത് ടാക്സി കാറൊക്കെ ഉണ്ടാവും, പക്ഷെ ആളതിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല എന്നേ ഉള്ളൂ. ഡ്രൈവർ എന്നുള്ള ആളുണ്ടാവില്ല. ഡ്രൈവർമാർ വേറെ വല്ല ജോലി നോക്കണം, ന്യൂറോ സർജന്മാര് വേറെ വല്ല ജോലി നോക്കണം, ലോയർ കൺസൾട്ടൻസി ചെയ്യുന്ന ആൾക്കാര് വേറെ വല്ല ജോലി നോക്കണം. തത്തമേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന സാറുമാര്
ടീച്ചേഴ്സ് വേറെ വല്ല ജോലി നോക്കണം. അതൊക്കെ ചെയ്യാനായിട്ട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സിസ്റ്റം ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഇതെന്തിനാണ് നിങ്ങളോട് പറയണമെന്ന് വെച്ചാൽ, ഈ ഒരു കാര്യം കുറച്ച് കുട്ടികളോട് ഓൾറെഡി ഒന്ന് പറഞ്ഞൊരു സംഭവമാണ്. വളരെയധികം ഇൻട്രിഗിംഗ് ആയിട്ടുള്ള ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്ത ഒരു സ്റ്റഡി, അതിലൊരു സ്റ്റേറ്റ്മെന്റ് ആണ് എടുത്തു കാണിക്കുന്നത്. പറയുന്നത് എന്താ വെച്ചാൽ, അവർ വേൾഡ് ഈസ് ചേഞ്ചിങ്. 65% ഓഫ് ചിൽഡ്രൻ എൻ്ററിങ് പ്രൈമറി സ്കൂൾ ഓൺ ടുഡേ വിൽ അൾട്ടിമേറ്റ്ലി എൻഡ് അപ്പ് വർക്കിംഗ് ഇൻ ന്യൂ ജോബ്സ് ദാറ്റ് ഡോണ്ട് യെറ്റ് എക്സിസ്റ്റ്. ഈ വർഷങ്ങളിൽ കുട്ടികൾ സ്കൂളിൽ ചേരുന്നുണ്ട്. ഇവരൊരു ടേം കഴിയുമ്പോൾ, 16ഓ 18ഓ വർഷം കഴിയുമ്പോൾ എംപ്ലോയബിൾ എന്നുള്ള ലെവലിലേക്ക് മാറുമ്പോൾ, അവർ കുറേ പേര് ചെയ്യുന്ന ജോലികൾ, അവരിൽ 65 പേര് ചെയ്യുന്ന ജോലികളും ഇപ്പോൾ ഇല്ലാത്ത ജോലികളായിരിക്കും. നിങ്ങൾ ഇനി കാണാൻ പോകുന്ന ഒരു ഡെക്കേഡിന്റെ പ്രത്യേകത ഇത്രയും സിമ്പിളായിട്ട് കൊടുത്തിരിക്കുന്ന ഒരു ലൈനും ഈ പറഞ്ഞ 3 സ്റ്റഡികളിലും ഇല്ല. അത്ര പ്രസക്തമായിട്ട് നിങ്ങൾ എങ്ങനെ എങ്ങനെ സ്മാർട്ടായിട്ട് നിങ്ങളുടെ ഫീൽഡിൽ വർക്ക് ചെയ്യണം, എങ്ങനെ സ്മാർട്ടായിട്ട് നിങ്ങൾ റീസ്കിൽ ചെയ്യണം, എങ്ങനെ ഇന്റൻസീവായിട്ട് നിങ്ങൾ അപ്സ്കിൽ ചെയ്യണം എന്നുള്ള ഒരു കാര്യമാണ് ഇതിൽ കാണിച്ചു തന്നിരിക്കുന്നത്. ഇതിൻ്റെ കുറേ കാര്യങ്ങൾ നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞു കേട്ടത് തന്നെയാണ്. ഇവൻ നമ്മുടെ ഒരു നോമിനൽ ലെവലില് ഇത്രയധികം ഡാറ്റ, ഇത്ര മൈന്യൂട്ട് ആക്യുറസിയിൽ ഡീൽ ചെയ്യുന്ന സിസ്റ്റംസ്, ഇവർ പറയാണ് ഇനിയൊരു 15 വർഷം കഴിയുമ്പോൾ ഉള്ള ജോലികളിലെ 65% ജോലികളും ഇന്ന് ഇല്ലാത്തതാവും. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാവുമോ? തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ ഗൂഗിൾ മാപ്പ് പോലെയുള്ള ആ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ നോക്കിയാൽ മതി. ഒരു 5 വർഷം കൊണ്ട് എന്തുമാത്രം ചേഞ്ചാണ് അതിൽ ആക്യുറസി ടേമിലും യൂട്ടിലിറ്റി ടേമിലും കൊണ്ടുവന്നത്. നമ്മളൊന്നും അറിയാതെ, അല്ലെങ്കിൽ നമ്മളൊന്നും അറിയാൻ ശ്രമിക്കാത്തത് കൊണ്ട് അറിയാത്ത ഒരുപാട് ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ചേഞ്ചുകൾ ഇൻഡസ്ട്രിയിൽ നടക്കുന്നു. കൂട്ടുകാരെ, നമ്മളെല്ലാം വർക്ക് ചെയ്യാൻ പോകുന്ന മാനുഫാക്ചറിങ് മാത്രമല്ല, ഇപ്പോൾ പെട്രോൾ ഡീസൽ എഞ്ചിൻ ഡ്രൈവൺ ആയിട്ടുള്ള ഓട്ടോമൊബൈൽ മാത്രമല്ല, നമ്മുടെ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ സെക്ടേഴ്സും അടിമുടി മാറാൻ പോകുന്ന ഒരു ഡെക്കേഡാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ റീസ്കില്ലിംഗ്, അപ്സ്കില്ലിംഗ്, ആ ഇൻട്രസ്റ്റ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രം മതി. തീർച്ചയായിട്ടും നിങ്ങൾ ജോയിൻ ചെയ്യുന്ന കമ്പനികൾ നല്ലതാണെങ്കിൽ ഓരോ അപ്ഗ്രഡേഷൻ ട്രെയിനിങ്സും അവർ തരും. നമ്മുടെ സ്റ്റുഡൻസ് വർക്ക് ചെയ്യുന്ന ഓരോ കമ്പനികളിൽ നോക്കുമ്പോൾ മാൻഡേറ്ററി ആയിട്ടുള്ള നല്ല നല്ല ട്രെയിനിങ്സ് അവിടുന്ന് കിട്ടും. അതിലൊക്കെ നിങ്ങൾ ട്രെയിനിങ് നേടിയെടുത്ത് നിങ്ങൾ മൊബൈൽ ആവണം. നിങ്ങൾ സ്റ്റാറ്റിക് ആവരുത്. ഒരു ചെറിയൊരു വട്ടത്തിൻ്റെ ഉള്ളിൽ കണ്ണും പൂട്ടി ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് എംപ്ലോയബിലിറ്റി എന്നുള്ളത് വളരെയധികം ടഫായിരിക്കും ഭാവിയിൽ. ബൈജു രവീന്ദ്രൻ എന്ന ആ ഒരു കേരളം എന്ന് വന്ന ഒരു സർക്കാർ സ്കൂളിൽ നിന്ന് വന്ന ആ പ്രതിഭാശാലി പറഞ്ഞ അതേ പോയിന്റിലേക്ക് തിരിച്ചെത്തുകയാണ്. ഇത് വളരെയധികം റെലവെന്റ് ആണ്. അദ്ദേഹം മാത്രമല്ല, ഈ അക്കാദമിയ റിലേറ്റഡ് ആയിട്ടുള്ള, എഡ്യൂക്കേഷൻ സെക്ടർ റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സ്റ്റഡികളിൽ, ഒരുപാട് ഇൻട്രാക്ഷൻസിൽ നമ്മൾ മുഴങ്ങിക്കേട്ട ഒരു ലൈനാണ് ഇത്. ആ ലൈനിലെ വെർബൽ കണ്ടന്റിന് മാത്രമേ വ്യത്യാസമുള്ളൂ. ആ ലൈനിന്റെ തീം സെയിം ആണ്. എന്താണ് നിങ്ങൾ നേടിയെടുക്കേണ്ട സ്കില്ല്? ഒരു ജോലിയിൽ പ്രവേശിച്ച് കഴിഞ്ഞ് ഭാവിയിൽ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട്, നല്ല സാലറിയിൽ, വളരെ സന്തോഷമായിട്ട് നിങ്ങൾ ജോലി ചെയ്യുന്ന ആൾക്കാരാവണമെങ്കിൽ യു നീഡ് ലേണിംഗ് അജിലിറ്റി, നോയിങ് ഹൗ ടു ലേൺ. അഗെയിൻ ഗോയിങ് ബാക്ക് ടു ദ വേർഡ്സ് ഓഫ് ഗ്രേറ്റ് ബൈജു രവീന്ദ്രൻ, യു ഹാവ് ടു അൺലേൺ, റീലേൺ അറ്റ് ഓൾ പോസിബിൾ ഇൻസ്റ്റൻസസ്. യു ഹാവ് ടു റീസ്കിൽ ആൻഡ് അപ്സ്കിൽ ആസ് റിക്വയർഡ്. മൊബൈൽ, ഡോണ്ട് ബി സ്റ്റാറ്റിക്. വളരെ സ്മാർട്ടായിരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. സ്മാർട്ടായുള്ള ആൾക്കാർക്കാണ് സാധിക്കുക. ഈ കാലഘട്ടത്തിൽ ഒരു കോർ കോൺട്രിബ്യൂഷൻ
മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന്റെയാണ്. And we are looking at the building blocks of industry 4.0. നാലാമത്തെ വ്യാവസായിക വിപ്ലവം നടന്നുകൊണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. ഇതിന്റെ മെയിൻ എലമെന്റ്സ് നോക്കുമ്പോൾ ഓട്ടോണമസ് റോബോട്ട്സ് ആയിക്കോട്ടെ, അഡിക്റ്റീവ് മാനുഫാക്ചറിംഗ് ആയിക്കോട്ടെ, ഹൊറിസോണ്ടൽ ആൻഡ് വെർട്ടിക്കൽ സിസ്റ്റം ഇന്റഗ്രേഷൻ ആയിക്കോട്ടെ, ഈ ഓരോ ബിൽഡിംഗ് ബ്ലോക്സിലും മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സിന് വളരെ പ്രമുഖമായിട്ടുള്ളതോ പ്രസക്തമായതോ ആയിട്ടുള്ള റോളുകളുണ്ട്. അത് തീർച്ചയായിട്ടും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എന്ന ആ ഒരു ഡൊമൈനിൽ മാത്രം ഒതുങ്ങിയാൽ സാധിക്കില്ല. ഓരോ പുതിയ ടെക്നോളജികളെ കുറിച്ച് മനസ്സിലാക്കി അതിൽ താല്പര്യമുള്ളത് പഠിച്ചെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കാണ് സാധിക്കുക. അപ്പോ ടൈം വളരെ ഷോർട്ടായതുകൊണ്ട് ഒരു മൂന്നാല് വീഡിയോ പ്ലേ ചെയ്യാനുണ്ടായിരുന്നു, അത് പ്ലേ ചെയ്യാതെ സ്കിപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ആ ലിങ്ക് ഷെയർ ചെയ്യുന്നുണ്ട്, അതിൽ നിങ്ങൾ കണ്ടാൽ മതി എങ്ങോട്ടാണ് ഈ ബിൽഡിംഗ് ബ്ലോക്കിൽ ഓട്ടോണമസ് റോബോട്ട്സ് എന്ന് പറയുന്നു. അത് റോബോട്ടിന്റെ ഒരു രീതികൾ ഇപ്പോ കോബോട്ട് COBOT ആ ലെവലിൽ എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ അടുത്ത ലെവലിലേക്ക് പോകാൻ വേണ്ടി തയ്യാറാവുകയാണ്. ഇതിനൊക്കെ ഒന്ന് മനസ്സിലാക്കുക. ഈ വരാൻ പോകുന്ന ഇന്റർവ്യൂകളിലോ അല്ലെങ്കിൽ ഭാവിയിലേക്കുള്ള ഒരുപാട് ഇൻഫോർമേഷനോ നിങ്ങൾക്ക് ഇതൊക്കെ മനസ്സിലാകുമ്പോൾ കിട്ടും. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുന്ന മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് പോളിടെക്നിക്കിൽ നിന്നുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നുണ്ട്, എത്ര സ്റ്റാർട്ടപ്സ് വഴി എത്ര അമേസിംഗ് പ്രൊഡക്ട്സ് ആണ് തരണതെന്ന് അറിയോ? നിങ്ങൾക്ക് എത്ര അമേസിംഗ് പ്രൊഡക്ട്സ് ആണെന്ന് അറിയോ? ഒരുപാടുണ്ട്. അതിന്റെ ഡൊമൈൻസ് നോക്കുകയാണെങ്കിൽ അത് കേരളത്തിലൊക്കെ പൊതുവെ ഓട്ടോമൊബൈൽ ടെക്നോളജിയിലോ അല്ലെങ്കിൽ മാനുഫാക്ചറിങ്ങിന്നോ ആയിരിക്കും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുക. ഇതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോസ് ഷെയർ ചെയ്യാണ്ടായിരുന്നു. ടൈമിൻ്റെ ഒരു റെസ്പെക്ട് വെച്ച് ഞാനത് ഡ്രോപ്പ് ചെയ്യാണ്. ഒരു വീഡിയോ മാത്രം ഷെയർ ചെയ്യും. ദെൻ ക്വാളിറ്റി കൺട്രോൾ, റോബോട്ടിക്സ്, ഓട്ടോമേഷൻ, എല്ലാ ഫീൽഡിലും IoT, ഇന്റർനെറ്റ് ഓഫ് തിങ്സ് കേൾക്കുമ്പോൾ അതൊരു സർക്യൂട്ടറി ഇലക്ട്രോണിക്സിന്റെ ആണല്ലോ തോന്നും. അല്ല, മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സ് അവിടെ എത്രമാത്രം പുതിയ പ്രൊഡക്ട്സുകളാണ് തരുന്നതെന്ന് അറിയാം. സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്. സസ്റ്റൈനബിൾ എഞ്ചിനീയറിങ്, അങ്ങനെ ഈ പല മേഖലകളിലും ഒരുപാട് നിങ്ങളെ പോലെയുള്ള കുട്ടികൾ ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിങ്, ബിടെക് ഇൻ മെക്കാനിക്കൽ എഞ്ചിനീയറിങ് കഴിഞ്ഞ കുട്ടികൾ ഒരുപാട് സ്റ്റാർട്ടപ്പ് വഴി ഒരുപാട് അമേസിംഗ് പ്രൊഡക്ട്സ് തരുന്നുണ്ട്. അങ്ങനത്തെ ഒരു ലേണിംഗ് എജിലിറ്റി നിങ്ങൾ കാണിക്കണം. മെയിൻ ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, ആ നമുക്ക് ആർക്കും ബാക്ക് പോയിട്ട് കാര്യങ്ങൾ ചെയ്ത് ശരിയാക്കാൻ സാധിക്കില്ല. ഒരു 5 വർഷം മുന്നേ പോയി ആ ഇതൊക്കെ ഒന്നും കൂടി ഉഷാറായി ചെയ്യണം എന്ന് വിചാരിച്ചാൽ സാധിക്കില്ല. പക്ഷേ 5 വർഷം കഴിഞ്ഞ് ഇതൊക്കെയാണ് വരാനിരിക്കുന്നത് എന്ന് ഇപ്പൊ ഒന്ന് മനസ്സിലാക്കിയാൽ അതനുസരിച്ചുള്ള സ്മാർട്ട് വർക്കിംഗ് ചെയ്യാൻ നമുക്ക് ഓരോരുത്തരും സാധിക്കും. അത് നിങ്ങൾ ചെയ്യണം. എന്താ ഇത്? നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈഫാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും ലൈഫാണ്, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഒരേ ഒരു ലൈഫാണ്. ഒരു മത വിശ്വാസത്തിനും എതിരല്ല പറയുന്നത്, ഒരു ഹ്യൂമൻ ലെവലിൽ പറയാണ്. ഞാൻ ഇപ്പോ ഈ കാര്യം ആത്മാർത്ഥമായി ചെയ്തേ പറ്റൂ. കാരണം എനിക്ക് കിട്ടിയ ഒരു അവസരം, എൻ്റെ ജീവിതത്തിലുള്ള ഒരു ഒരേ ഒരു അവസരം. ഈ ഒരു സ്റ്റുഡൻറ് ഗ്രൂപ്പിന് എനിക്ക് ഇനി ഒരു ഇതേമാതിരി ടോപ്പിക് അവസരം കിട്ടില്ല. ആ ഒരു ആത്മാർത്ഥത ഞാൻ തീർച്ചയായിട്ടും കാണിക്കാൻ ശ്രമിച്ചിട്ടുമുണ്ട്. കാരണം എനിക്ക് ഇത് ഒറ്റ ലൈഫ്, എനിക്കിങ്ങനെ ഒരു ഇതേപോലത്തെ വേറെ ലൈഫ് എനിക്ക് ഉണ്ടാവില്ല. നമുക്ക് ഓരോരുത്തർക്കും അതേപോലെ, ഇത് നമ്മുടെ ഒറ്റ ലൈഫാ. ഇതില് വളരെയധികം കോൺട്രിബ്യൂട്ടിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കണം. അപ്പോ മുന്നോട്ട് പോകാനുള്ള ലൈഫിന് വേണ്ട പർപ്പസുകൾ ആ ഇത് പറയാൻ, ഈ ഒരു വാക്കുകളൊക്കെ പറയാൻ വളരെ സന്തോഷമുണ്ട്. കാരണം ആ ഒരു മെച്യൂരിറ്റി ലെവലുള്ള സ്റ്റുഡൻസ് ആണ് നിങ്ങൾ ഓരോരുത്തരും. അതനുസരിച്ച് ഇവോൾവ് ചെയ്യാൻ സാധിക്കുന്ന ഹൈ പൊട്ടൻഷ്യൽ ഉള്ള, വീണ്ടും എടുത്തു പറയുന്നു, 17 വർഷത്തെ ഒരു ഇൻഡസ്ട്രി അക്കാദമി എക്സ്പീരിയൻസില് ഏറ്റവും മൾട്ടി ഡൈമെൻഷണൽ സ്കില്ലായിട്ട് കണ്ട കുട്ടികൾ ഈ 3 വർഷത്തെയാണ്. പക്ഷെ ഡീവിയേറ്റ് ചെയ്ത് പോകുന്നു, കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല, അവയർനെസിന്റെ കുറവ്. അവരിലേക്കാണ് ഞാൻ ഈ പോയിന്റുകൾ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചത്. ഇറ്റ്സ് യുവർ ലൈഫ്, യുവർ ഓൺലി ലൈഫ്. ഫിൽ ഇറ്റ് വിത്ത് പർപ്പസ്. ആ പർപ്പസ് എന്നുള്ള എലിമെന്റിന് ഒരുപാട് എനർജി ഉണ്ട്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പർപ്പസ് വരികയാണെങ്കിൽ,
നിങ്ങളുടെ ലൈഫിന്റെ ലെവൽ തന്നെ മാറിപ്പോവും. നെവർ ഗിവ് അപ്പ്. വട്ട് എവർ ഹാപ്പൻസ്, വട്ട് എവർ ബി യു, വട്ട് എവർ ബി ദ സറൗണ്ടിങ്സ്, നെവർ എവർ ഗിവ് അപ്പ്. എസ്പെഷ്യലി ദിസ് ഇസ് ദ ബെസ്റ്റ് ടേം ഫോർ എ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻറ്. യു ഹാവ് ഫാന്റാസ്റ്റിക് അബിലിറ്റീസ്, യു ഹാവ് ഫാന്റാസ്റ്റിക് ഓപ്പർച്യൂണിറ്റീസ് ഇൻ ഡൊമൈൻ. നോ, യു ജസ്റ്റ് അനലൈസ് ദോസ് തിങ്സ്, ഗ്രാബ് ദാറ്റ് ഈസ് അപ്പീലിംഗ് ടു യു. നിങ്ങൾക്ക് താല്പര്യമുള്ളത് നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക, നേടിയെടുക്കുക. ഒരിക്കലും തോൽവി എന്നുള്ള സംഭവം നമുക്കില്ല. എന്ത് വന്നാലും നമുക്ക് വേണ്ടത് നമ്മൾ നേടിയെടുക്കും, കാരണം അതിൻ്റെ കഴിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനത്തെ ഒരു ഡൊമൈൻ ഓഫ് എഞ്ചിനീയറിംഗ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ആ ഒരു ഇൻറ്റൻഷൻ, ആ ഒരു സ്മാർട്ട് അപ്രോച്ച്, ആ ഒരു എജിലിറ്റി നമ്മൾ നമ്മുടെ ഇനിയുള്ള വർഷങ്ങളിലും മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഈ കേൾക്കുന്ന ഓരോ മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സും നിങ്ങളുടെ ഏറ്റവും താല്പര്യമുള്ള, ഏറ്റവും ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്യുന്ന, വളരെ നല്ല സാലറി ഉള്ള, എല്ലാ രീതിയിലും സാറ്റിസ്ഫാക്ഷൻ എന്നുള്ളൊരു ടേം നിറഞ്ഞു നിൽക്കുന്ന ഒരു ലൈഫിൻ്റെ ഉടമകളാവുമെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. കാരണം 17 വർഷത്തിൽ ഏതൊക്കെ സാഹചര്യത്തിൽ ഇതിന് പറയാൻ ഇങ്ങനെ സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ, അതിലൊക്കെ ഇവോൾവ് ചെയ്ത് വന്ന കുറച്ചധികം സ്റ്റുഡൻസിന്റെ ഒരു ബാക്കപ്പിലാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. യു ക്യാൻ ഡു എനിത്തിങ്, ജസ്റ്റ് എയിം ഫോർ ഇറ്റ്, ജസ്റ്റ് വർക്ക് ഫോർ ഇറ്റ്, ജസ്റ്റ് അച്ചീവ് ഇറ്റ്. താങ്ക്സ് ടു ഓൾ ദ പാർട്ടിസിപ്പൻസ് ഫോർ അറ്റൻഡിങ് ദ സെഷൻ. താങ്ക്സ് ടു യു. പ്രദീപ് സാർ, എസ് ആർ എസ്, നമുക്ക് ഒഫീഷ്യൽ വോട്ട് ഓഫ് താങ്ക്സ് എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ഇതിനെ നമ്മൾ കാണുന്നത്. അതായത് വേറെ ഒന്നുമല്ല, സജിത് സാറ് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള സെഷൻ തന്നെയാണ് എടുത്തത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങളുടെ ഈ ക്വസ്റ്റ്യൻ ആൻസർ സെഷനിൽ ഞാൻ കുറച്ചു നേരം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ പിന്നീടുള്ള സമയങ്ങളിലും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ സജിത് സാറ് അതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ തരും. എന്തായാലും ഇത്തരത്തിലൊരു പ്രോഗ്രാം, ഇന്നത്തെ ഒരു പ്രോഗ്രാം മാത്രമല്ല ഈ കഴിഞ്ഞ 11 ദിവസത്തെ പ്രോഗ്രാമും നല്ല രീതിയിൽ ഹോസ്റ്റ് ചെയ്ത ചേലക്കര പോലെ ടീമിനും, പ്രത്യേകിച്ച് സജിത് സാറിനും വിഷ്ണു സാറിനും റജിമൺ സാറിനും ടീമുകൾക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. താങ്ക് യു ഡിയർ സ്റ്റുഡൻസ്. ഇത് ഈ 11 ദിവസം ഈ പ്രോഗ്രാമിന് മെയിൽ കിട്ടിയില്ല, മെസ്സേജ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന നമ്മുടെ കുട്ടികൾ നമ്മുടെ കുറച്ച് ലേറ്റായി പോയി, കുറച്ച് നേരത്തെ തരണം എന്ന് പറയുമ്പോൾ തന്നെ കുട്ടികളുടെ ആ ഒരു ആഗ്രഹം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഈ പ്രോഗ്രാമിൽ ഒരുപാട് കുട്ടികൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും ഫീഡ്ബാക്ക് കൃത്യമായി നിർബന്ധമായിട്ടും തന്നെ തരിക. താങ്ക് യു സജിത് സാർ, താങ്ക് യു വെരി മച്ച്, താങ്ക് യു ആൾ. താങ്ക് യു പ്രദീപ് സാർ, താങ്ക് യു വിഷ്ണു സാർ, താങ്ക്സ് ടു ഓൾ ദ ഡിയർ സ്റ്റുഡൻസ് ആൻഡ് റെസ്പെക്ടഡ് ഫാക്കൽറ്റി. Thank you, Sajid sir.